तं सगणरघुनाथान्वितं तं सजीवं सात्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादां सगणललिता श्रीविशाखान्वितांश हे कृष्णा करुणा सिन्धु दीनबन्धु जगत्पते गोपेश गोपिकान्त राधाकान्त नमस्तुते तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपासिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। पञ्चतत्त्वात्मकं कृष्णं भक्तरूपासुरभगं भक्तावतारं भक्ताख्यां नमामि भक्तशक्तिं नित्यानन्दं महन्नौमि सर्वानन्दकरं परं पदं देवम् अवधूतशिरोमणि नमो महावदन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्य नाम्ने गौरिष्ये नमः। नमो ओं विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिन्निति नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशधारिणे जय श्रीकृष्ण चैतन्य प्रभु नित्यानन्द श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृन्द हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദലേ കൃഷ്ണായ കൃഷ്ണമുക്തായ തദ്ഭക്തായ നമോ നമഃ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് സ്ക്രീന് കാണാനല്ലോ മാതാജി അല്ലെ? ഹരേ കൃഷ്ണ, സ്ക്രീന് കാണാലോ? ഹരേ കൃഷ്ണ. നമ്മള് ഭഗവത്ഗീത യഥാരൂപം അതാണ് പഠിക്കുന്നത്. 18 അധ്യായങ്ങളാണുള്ളത്. ആ 18 അധ്യായങ്ങളും ഓരോ ദിവസത്തിലും ഓരോ അധ്യായം അങ്ങനെയാണ് എടുക്കുന്നത്. എല്ലാ 700 ശ്ലോകങ്ങളുണ്ട് ഭഗവത്ഗീതയിൽ. അത് മുഴുവനായിട്ട് എടുക്കുന്നില്ല. അത് പിന്നീട് നമ്മൾ സെക്കൻഡ് ലെവലൊക്കെ പഠിക്കുമ്പോൾ ഈ 18 ദിവസം കഴിഞ്ഞിട്ടാവും പിന്നെ സെക്കൻഡ് ലെവലുണ്ട്. അതിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. നമുക്ക് 18 അധ്യായങ്ങളിലെ മുഴുവൻ ശ്ലോകങ്ങളും. ഇപ്പോൾ ഓരോരോ അധ്യായങ്ങളിലുള്ള പ്രധാനപ്പെട്ട ശ്ലോകങ്ങളാണ് എടുക്കുന്നത്. ഒരു ഓവർവ്യൂ ആണ്. നമുക്ക് ഭഗവത്ഗീതയെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ രണ്ടാമതായിട്ട് അഡ്വാൻസ് ലെവലിൽ ഉണ്ട്. പിന്നീട് അത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നാലാമതായിട്ട് ഭക്തിശാസ്ത്രി ഉണ്ട്. അതിലൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഒരു വർഷമൊക്കെ പഠിപ്പിക്കും. അത് നാമനിഷ്ഠദാസ് പ്രഭുജി എടുക്കുക ക്ലാസ്സൊക്കെ. അപ്പോൾ അങ്ങനെ പിന്നീട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ പറ്റും. ഇത് ഇപ്പം ഭഗവത്ഗീത എന്താണ്, അതിൽ പ്രധാനമായിട്ടും ഭഗവാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പ്രധാനപ്പെട്ട ശ്ലോകങ്ങൾ മാത്രമാണ് എടുക്കുന്നത്. പിന്നീട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സെക്കൻഡ് ലെവലിൽ പഠിക്കാൻ പറ്റും. അപ്പോൾ ഓരോരോ ദിവസവും ഓരോ അധ്യായങ്ങൾ, അതിനൊക്കെ ക്വിസ് ഉണ്ടാവും. അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ഇട്ടുതരും. അപ്പോൾ എല്ലാ ദിവസവും നിങ്ങൾ വായിക്കുക. എടുക്കുന്ന അധ്യായങ്ങൾ, ഓരോ അധ്യായങ്ങൾ എടുക്കുന്നത് നിങ്ങൾക്ക് പുസ്തകം ആവശ്യമുള്ളവർക്ക് ഓൺലൈനിൽ നിങ്ങൾക്ക് ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ കൊറിയർ വഴി ലഭിക്കും. അല്ലാത്തവർക്ക് ഓൺലൈനിൽ വായിക്കാം. വേദാബേസ് എന്ന സൈറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് മലയാളത്തിൽ ഭഗവത്ഗീത വായിക്കാൻ പറ്റും. അതിൻ്റെ ലിങ്കും ഷെയർ ചെയ്യാം നിങ്ങൾക്ക്. അപ്പോൾ അതിൻ്റെ ഭാവാർത്ഥത്തിൽ നിന്നൊക്കെ ചോദ്യത്തിന് ഉത്തരങ്ങളുടെ ക്വിസിന് ചോദ്യങ്ങളുണ്ടാവും. എല്ലാവരും വായിക്കുക എല്ലാ ദിവസവും എടുക്കുന്ന അധ്യായങ്ങൾ. ഹരേ കൃഷ്ണ. അപ്പോൾ 18 ദിവസങ്ങളായിട്ട് 18 ക്വിസ് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ നിങ്ങൾക്ക് അവിടുന്ന് സർട്ടിഫിക്കറ്റ് കിട്ടും. ഇത് അറ്റൻഡ് ചെയ്തതിനുള്ള രാധാഗോവിന്ദ മന്ത്രിൻ്റെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ലഭിക്കും. ഹരേ കൃഷ്ണ. നമ്മൾ പഠിക്കുന്നത് ഭഗവത്ഗീത യഥാരൂപം. ഭഗവത്ഗീതക്ക് ധാരാളം ഭാഷ്യങ്ങളുണ്ട്. മലയാളത്തിൽ തന്നെ കുറേ ആൾക്കാർ ഭാഷ്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യാസമായിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യഥാരൂപം. എന്താണോ ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് അത് അതേപടി നമുക്കറിയാം. ധാരാളം ആൾക്കാരുണ്ട്. ധാരാളം ആൾക്കാർ വിവർത്തനമൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം. നമുക്ക് ഒരു നമുക്കിപ്പോൾ നമ്മൾ ഹോസ്പിറ്റലൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടർ അല്ലേ, അതിൽ അദ്ദേഹത്തിന് ഇപ്പം നമ്മൾ ENT കാണിക്കുന്നു, അല്ലെങ്കിൽ കണ്ണിൻ്റെ ആളെ കാണിക്കുന്നു അല്ലേ, അവർ ആ സെക്ഷൻ മാത്രമേ നോക്കുള്ളൂ അല്ലേ. എന്തിലാണോ അവർ അതിനെക്കുറിച്ച് അറിവ് നേടിയിട്ടുള്ളത് ആ ഒരു സെക്ഷനെ നോക്കുള്ളൂ അല്ലേ. എന്നാൽ ഈ ആത്മീയ കാര്യങ്ങളിൽ എല്ലാവരും അവർക്ക് തോന്നുന്ന രീതിയിൽ ധാരാളം വ്യാഖ്യാനങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട്
ഭഗവാൻ എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് അതേപടി ഇവിടെ നമുക്ക് ആ ഗുരുപരമ്പരയിൽ കൂടി ഇസ്കോണിന്റെ ഫൗണ്ടർ ആചാര്യരായ പൂജ്യ ശ്രീമതി ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദര് നമുക്ക് പറഞ്ഞിട്ടുണ്ട്. ഭഗവത്ഗീത യഥാരൂപം എത്ര ചെറിയ കുട്ടികൾക്ക് വരെ മനസ്സിലാകുന്ന രീതിയിൽ ഓരോരോ സംസ്കൃതം വാക്കിന്റെ ഓരോരോ അർത്ഥങ്ങളും എല്ലാം എന്താണ് വിവർത്തനം, അതുകൊണ്ട് എന്താണ് ഉദ്ദേശിച്ചിട്ടുള്ളത്, അതിന്റെ ഭാവാർത്ഥം ഒക്കെ വിശദമായിട്ട് പ്രഭുപാദര് പരാമർശിച്ചിട്ടുണ്ട്. ഈ ഭഗവത്ഗീത യഥാരൂപം 85ഓളം ഭാഷകളിൽ വിവർത്തനം ചെയ്തിട്ടുണ്ട്. എല്ലാ ഭാഷകളിലും, അറബി, ഉറുദു, മറ്റുള്ള തമിഴ്, എല്ലാ ഭാഷകളിലും ഇത് തർജ്ജമ ചെയ്തിട്ടുണ്ട്. മറ്റുള്ള വിദേശ സർവകലാശാലകളിലൊക്കെ സിലബസിന്റെ ഭാഗമായിട്ട് ഈ ഭഗവത്ഗീത യഥാരൂപം പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ഇസ്കോണിന്റെ ഫൗണ്ടർ ആചാര്യരായ സ്ഥാപകാചാര്യരായ ശ്രീല പ്രഭുപാദരെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം അല്ലെ. നമ്മളെ ഗുരുവിനെ, നമ്മളെ ടീച്ചറെ കുറിച്ച് നമ്മൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കണം അല്ലെ. ഓ എസ് ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരി അദ്ദേഹം എന്താണ് ജഗത് ഗുരുവാണ്. ലോകം മുഴുവൻ ഈ കൃഷ്ണാവബോധം, ഈ ഭഗവത്ഗീതയുടെ സന്ദേശം ലോകം മുഴുവൻ എത്തിച്ചു. അപ്പോൾ നമുക്കറിയാം അല്ലെ, നമ്മളിപ്പോൾ എന്താണ് ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന ആ വിദ്യാഭ്യാസ രീതിയൊക്കെയാണ് നമ്മളിവിടെ അനുവർത്തിച്ചു പോരുന്നത് അല്ലെ. അവർ കുറേ വർഷങ്ങൾ ഇവിടെ ഭരിച്ചു, ഇതൊക്കെ ഇവിടെ നമ്മളെ അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ പ്രഭുപാദര് ഈ ഭഗവത്ഗീതയുടെ സന്ദേശം ലോകം മുഴുവൻ എത്തിക്കാൻ വേണ്ടിയിട്ട് വെറും 12 വർഷങ്ങളെ എടുത്തുള്ളൂ. 12 വർഷം കൊണ്ട് ലോകം മുഴുവൻ ഈ കൃഷ്ണാബോധം പ്രചരിപ്പിച്ചു. നിങ്ങൾക്ക് വെബ്സൈറ്റിൽ പോയിട്ട് നോക്കാം. എന്താണ് ഓരോരോ രാജ്യങ്ങൾ അടിച്ചു പിടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇസ്കോൺ ജപ്പാൻ, ഇസ്കോൺ ചൈന, അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അവിടെയൊക്കെ ധാരാളം ശ്രീ രാധാകൃഷ്ണന്മാരുടെ ക്ഷേത്രങ്ങളുണ്ട്, അവിടെയൊക്കെ ധാരാളം സത്സംഗങ്ങളുണ്ട്. അപ്പോൾ എല്ലാം ലോകം മുഴുവൻ ശ്രീല പ്രഭുപാദര് ഇസ്കോൺ പ്രചരിപ്പിച്ചു. അപ്പോൾ അദ്ദേഹത്തിന്റെ 125ാമത്തെ ആവിർഭാവ ദിനം വരുന്നുണ്ട് ആഗസ്റ്റ് 31-ാം തീയതി, ജന്മാഷ്ടമി കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം. അപ്പോൾ അതെന്താണ്, നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ് തന്നെ ആ പ്രഭുപാദരെ അംഗീകരിച്ചു. അതിന്റെ ആ പ്രഭുപാദരുടെ ആവിർഭാവ ദിനത്തോടനുബന്ധിച്ച് 125ാമത്തെ വാർഷികത്തോടനുബന്ധിച്ചിട്ട് 125 രൂപയുടെ കോയിൻ ഇറക്കുന്നുണ്ടെന്ന് കേൾക്കുകയുണ്ടായി. അപ്പോൾ ആ പ്രഭുപാദർക്ക് അംഗീകാരം വൈകിയാണെങ്കിലും അംഗീകാരം ലഭിച്ചു. ആദ്യമൊക്കെ എന്താണ് ധാരാളം പ്രധാനമന്ത്രിമാരും മറ്റുള്ളവരൊക്കെ ഈ ഭഗവത്ഗീത സന്ദേശം ലോകം മുഴുവൻ പ്രചരിപ്പിക്കണം, ഇന്ത്യയിൽ മുഴുവൻ പ്രചരിപ്പിക്കണം, സ്കൂളിലൊക്കെ പഠിപ്പിക്കണം എന്നൊക്കെ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അതൊന്നും യാഥാർത്ഥ്യമായിരുന്നില്ല. എന്നാൽ വിദേശ രാജ്യങ്ങളിലുള്ളവരൊക്കെ അത് സ്വീകരിച്ചു. അവരൊക്കെ അവരുടെ ആ യൂണിവേഴ്സിറ്റികളിലൊക്കെ സിലബസിന്റെ ഭാഗമായിട്ട് ഭഗവത്ഗീത പഠിപ്പിക്കുന്നു. പ്രഭുപാദരെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾക്ക് നമുക്ക് മനസ്സിലാക്കാം. പ്രഭുപാദരുടെ കുട്ടിക്കാലത്തെ പേര് അഭയ് ചരൺ എന്നായിരുന്നു. അപ്പോൾ കുട്ടിക്കാലത്ത് തന്നെ അദ്ദേഹം എന്താണ് അവിടെ വീടിനടുത്തായിട്ട് രാധാകൃഷ്ണ ക്ഷേത്രമുണ്ടായിരുന്നു, രാധാ ഗോവിന്ദ ക്ഷേത്രമുണ്ടായിരുന്നു. അവർ അച്ഛനും അമ്മയും അവരൊക്കെ അവിടെ പോയിരുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടിട്ടാണ് ശ്രീല പ്രഭുപാദര് വളർന്നത്. അങ്ങനെ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ജഗന്നാഥ രഥോത്സവം ഒക്കെ കാണുകയുണ്ടായി. അങ്ങനെ ആ ജഗന്നാഥ രഥോത്സവം അതുപോലുള്ള ഒരു രഥം ഉണ്ടാക്കി തരണമെന്ന് അച്ഛനോടും അമ്മയോടും ആവശ്യപ്പെടുകയുണ്ടായി. അപ്പോൾ അവര് എന്താണ് ശുദ്ധ വൈഷ്ണവന്മാരായിരുന്നു, കൃഷ്ണഭക്തന്മാരായിരുന്നു. അവരെ ആ കുട്ടിയുടെ ആഗ്രഹം സാധിച്ചു കൊടുത്തു. അവരെന്താണ് ഒരു ചെറിയ കുട്ടി രഥമൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ ജഗന്നാഥ്, ഇപ്പോൾ ഒറീസയിൽ ഇപ്പോൾ 12-ാം തീയതി നടക്കുന്നതാണ് ജഗന്നാഥ രഥോത്സവം. ആ രഥോത്സവം ലോകം മുഴുവൻ പ്രഭുപാദര് എത്തിക്കുകയുണ്ടായി. അപ്പോൾ അതിന്റെ പരിശീലനം എന്താ, കുട്ടിക്കാലത്ത് തന്നെ ആ പ്രഭുപാദർക്ക് ആ ജഗന്നാഥ രഥം ഉണ്ടാക്കിയിട്ട് അതിൽ ജഗന്നാഥ ഭഗവാനെ ഒക്കെ ഇരുത്തിയിട്ട്, ജഗന്നാഥൻ എന്ന് പറയുന്നത് സാക്ഷാൽ കൃഷ്ണൻ തന്നെയാണ്, ജഗത്തിന്റെ നാഥനായിട്ട് എന്താണ് രഥത്തിലേറിയിട്ട് എല്ലാവരെയും, ക്ഷേത്രത്തിൽ പോവാൻ പറ്റാത്തവരെക്കൊക്കെ ദർശനം നൽകാൻ വേണ്ടിയിട്ട് ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളുന്നതാണ് ആ രഥോത്സവം. അപ്പോൾ അത് ചെറിയ കുട്ടിക്കാലത്ത് തന്നെ തൻ്റെ സുഹൃത്തുക്കളെയൊക്കെ വിളിച്ചിട്ട് അവരെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് കീർത്തനങ്ങളൊക്കെ പാടി അവർക്കൊക്കെ എന്താണ് പ്രസാദമൊക്കെ വിതരണം ചെയ്തിട്ട് ശ്രീല കുട്ടിയായിരിക്കുന്ന ആ പ്രഭുപാദരി അഭയചരൺ അങ്ങനെ ആ രഥോത്സവം ഒക്കെ കുട്ടിക്കാലത്ത് തന്നെ നടത്തുകയുണ്ടായി. നമുക്കറിയാം അല്ലെ, നമ്മുടെ കുട്ടികളൊക്കെ എന്തെങ്കിലും ടോയ് വേണം, സൈക്കിൾ വേണം, കാറ് വേണം, അങ്ങനത്തെ ഒക്കെയാണ് ടോയ്സ് ആവശ്യപ്പെടുക അല്ലെ. എന്നാലും ആ കുട്ടിയായ പ്രഭുപാദര് പറഞ്ഞത് എനിക്ക് ആ ഭഗവാനെ ഇരുത്തിയിട്ട് വലിച്ചു കൊണ്ടുപോകുന്ന ഒരു രഥം വേണമെന്നാണ്. അത് അച്ഛൻ സാധിച്ചു കൊടുത്തു. അങ്ങനെ ചെറിയ പ്രായത്തിൽ തന്നെ ആ ഭക്തിത സേവനങ്ങൾ തുടങ്ങുകയുണ്ടായി. പിന്നീട് അദ്ദേഹം എന്താണ് ഗാന്ധിജിയുടെ ആ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിലൊക്കെ പങ്കാളികളായിരുന്നു. സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള അതിലൊക്കെ ആ സംഘടനയിലൊക്കെ പ്രവർത്തിച്ചു. അങ്ങനെ തൻ്റെ സുഹൃത്തിൻ്റെ കൂടെ
ഒരിക്കലും ഒരു മായാപ്പൂരിൽ നിന്ന് ഒരു സന്യാസി വന്നിട്ടുണ്ട്, അദ്ദേഹത്തെ കാണാമെന്ന് പറഞ്ഞിട്ട് അവർ പോവുകയുണ്ടായി. അപ്പം നിർബന്ധിച്ച് ആ പ്രഭുപാദരെ കൂട്ടിക്കൊണ്ടുപോയതായിരുന്നു. പ്രഭുപാദർക്ക് ആദ്യകാലത്ത് സന്യാസിമാരൊന്നും അത്ര ഇഷ്ടമായിരുന്നില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ പിതാവിന്റെ അവിടെ വരും, പ്രസാദവും അതൊക്കെ കഴിക്കും. അവർ അങ്ങനെയുള്ള സാധുക്കൾക്കൊക്കെ പലതരത്തിലുള്ള ദാനങ്ങളൊക്കെ നൽകിയിരുന്നു. എന്നാൽ കുട്ടിയായിരിക്കുന്ന പ്രഭുപാദർ കാണും, അവരൊക്കെ പുകവലിക്കുന്നതും മറ്റുള്ള കാര്യങ്ങളൊക്കെ കാണുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ സന്യാസിമാരോടൊക്കെ വെറുപ്പായിരുന്നു. എന്നാൽ ഇദ്ദേഹത്തെ കാണാൻ പോയപ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളൊക്കെ കേട്ടു. അങ്ങനെ ഇദ്ദേഹത്തെ വളരെ ഇഷ്ടപ്പെട്ടു. ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളൊക്കെ കേട്ടു. അപ്പോൾ പ്രഭുപാദർ മനസ്സുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഒരു ഗുരുവായി സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ പ്രഭാഷണമൊക്കെ കഴിഞ്ഞപ്പോൾ ചോദ്യോത്തരമായപ്പോൾ പ്രഭുപാദർ കുറച്ച് ചോദ്യങ്ങൾ ആ ഭക്തി സിദ്ധാന്ത സരസ്വതിയോട് ചോദിക്കുകയുണ്ടായി. ഇപ്പൊ നമുക്ക് ഇവിടെ ഈ രാജ്യത്തിന് ആവശ്യം സ്വാതന്ത്ര്യമാണ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നൊക്കെ പറയുകയുണ്ടായി. അപ്പോൾ ആ ഭക്തി സിദ്ധാന്ത സരസ്വതി പറഞ്ഞു, ഇവിടെ ഓരോരോ ആൾക്കാരും ഭരിച്ചുകൊണ്ടേയിരിക്കും, അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ആദ്യം കുറെ കാലം രാജാക്കന്മാരൊക്കെ ഭരിച്ചു, അത് കഴിഞ്ഞ് മുഗളന്മാരൊക്കെ ഭരിച്ചു, പിന്നീട് ബ്രിട്ടീഷുകാർ ഭരിച്ചു, പിന്നീട് ഇനിയും ഇത് ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. എന്നാൽ മാറ്റങ്ങൾ വേണ്ടുന്നത് അവരവരുടെ ഉള്ളിൽ നിന്നാണ്. അവരുടെ ഉള്ളിലുള്ള ആത്മാവിനാണ് മോചനം ലഭിക്കേണ്ടത്, അതിനാണ് സ്വാതന്ത്ര്യം ലഭിക്കേണ്ടത്. ഉള്ളിൽ നിന്നാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കേണ്ടത്, ഈ പുറമേ കാണുന്നതല്ല എന്ന് പറഞ്ഞ് ആ പ്രഭുപാദരോട് വിശദീകരിക്കുകയുണ്ടായി. നമ്മളൊക്കെ നമുക്കൊക്കെ സ്വാതന്ത്ര്യം വേണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? നമ്മളൊക്കെ ഇവിടെ ജനിച്ചും മരിച്ചും കൊണ്ടേയിരിക്കുന്നു അല്ലെ. നമുക്കറിയാം, നമ്മുടെ മുത്തശ്ശന്മാർ അവരൊക്കെ ഇടിയുണ്ടായി നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലെ. കുറച്ച് കാലങ്ങൾ കഴിയുമ്പോൾ അവരൊക്കെ ഇല്ലാതാവുന്നു അല്ലെ. എന്താണ് സംഭവിക്കുന്നത് അവർക്കൊക്കെ അല്ലെ? അതിനെക്കുറിച്ചൊക്കെയാണ് മനസ്സിലാക്കേണ്ടത്. അവരൊക്കെ ജനിക്കുന്നു, പിന്നെ കുറച്ചു കാലം ജീവിക്കുന്നു, രോഗങ്ങൾ വരുന്നു അല്ലെ, പിന്നെ അങ്ങനെ ഇല്ലാതാകുന്നു അല്ലെ, ശരീരം നശിച്ച് ഇല്ലാതാകുന്നു. അപ്പോൾ ഇതിൽ നിന്ന് മോചനമാണ് വേണ്ടത്. ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു പ്രക്രിയ അല്ലെ. അപ്പോൾ ഇതിൽ നിന്നുള്ള ജന്മ മൃത്യു ജരാ വ്യാധി, ഈ ചക്രത്തിൽ നിന്ന് മോചനമാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. അതിൽ നിന്ന് രക്ഷപ്പെടലാണ് ഈ ഭൗതിക ലോകത്ത് വീണ്ടും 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 വന്ന് പിറക്കുന്നതിൽ നിന്നുള്ള മോചനമാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞിട്ട് ആ പ്രഭുപാദ വിശദീകരിച്ചു കൊടുക്കുകയുണ്ടായി. അങ്ങനെ പിന്നീട് ആ ഗുരുവിനെ വീണ്ടും കാണുകയുണ്ടായി. അങ്ങനെ ഗുരുവിനെ കണ്ട സമയത്ത് ഗുരു 2 നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടായി. പ്രഭുപാദർ ആ ഇംഗ്ലീഷ് ഭാഷയിൽ നല്ല പാണ്ഡിത്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഗുരു പറഞ്ഞു, നിനക്ക് ഇംഗ്ലീഷ് ഭാഷയിൽ നല്ല പാണ്ഡിത്യമുണ്ട്, അതുകൊണ്ട് ഈ കൃഷ്ണാവബോധം, ഈ ഭഗവത്ഗീതയുടെ ഒക്കെ സന്ദേശം, ശ്രീമദ് ഭാഗവതം, ഇതൊക്കെ വിദേശ രാജ്യങ്ങളിൽ പോയി പ്രചരിപ്പിക്കണം എന്ന് ആവശ്യപ്പെടുകയുണ്ടായി. പിന്നെ രണ്ടാമതായിട്ട്, നിനക്ക് എപ്പോഴെങ്കിലും പൈസ ലഭിക്കുകയാണെങ്കിൽ അതുകൊണ്ട് നീ ഈ ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങൾ അച്ചടിച്ച് പ്രസിദ്ധീകരിക്കണം. ഈ 2 നിർദ്ദേശങ്ങളാണ് ഗുരു പ്രഭുപാദർക്ക് നൽകിയിട്ടുണ്ടായത്. അങ്ങനെ പിന്നീട് പ്രഭുപാദർ അതിനു വേണ്ടിയിട്ടുള്ള ആ പരിശ്രമത്തിലായിരുന്നു. അങ്ങനെ ചെറിയ ചെറിയ സംരംഭങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായി. ഇന്ത്യയിൽ ലീഗ് ഓഫ് ഡിവോട്ടീസ് എന്ന് പറഞ്ഞിട്ട് ഝാൻസിയിൽ ഒരു ചെറിയ സംരംഭം തുടങ്ങിയിട്ടുണ്ടായി. അതിൽ കുറെ ഭക്തന്മാരൊക്കെ പങ്കെടുത്തു. പിന്നീട് ക്രമേണ അതൊക്കെ അങ്ങനെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കാതെയായി. പിന്നീട് ശ്രീല പ്രഭുപാദർ ബാക്ക് ടു ഗോഡ് ഹെഡ് മാസിക തുടങ്ങിയിട്ടുണ്ടായി. അതിപ്പോഴും നമ്മുടെ മലയാളത്തിലുമുണ്ട്. ഭഗവത് ദർശനം മാസിക എന്ന് പറഞ്ഞിട്ട് എല്ലാ മാസവും പ്രസിദ്ധീകരിക്കുന്നു അതിൻ്റെ മലയാളം പതിപ്പ്. അപ്പോൾ അങ്ങനെ ബാക്ക് ടു ഗോഡ് ഹെഡ് മാസിക പ്രസിദ്ധീകരിച്ച് അത് എല്ലാ ലൈബ്രറികളിലും മറ്റുള്ള തെരുവുകളിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോയി പ്രഭുപാദർ തന്നെ ഒറ്റയ്ക്ക് വിതരണം ചെയ്യുകയുണ്ടായി. അങ്ങനെ പിന്നീട് അതിന് ആ ഗുരുവിന്റെ ആജ്ഞ നിറവേറ്റാനുള്ള പരിശ്രമമായിരുന്നു. 1922 ഗുരു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതിന് ആ വിദേശത്ത് പോവാനും അതിനൊക്കെ ആയിട്ട് ധാരാളം കാലത്തെ പ്രയത്നം അദ്ദേഹത്തിന് വേണ്ടി വന്നു. അങ്ങനെ 1965 അദ്ദേഹം ഒരു ചരക്ക് കപ്പലിൽ, ജലദൂത എന്ന ഒരു ചരക്ക് കപ്പലിൽ അമേരിക്കയിലേക്ക് പോവുകയുണ്ടായി. അപ്പോൾ ഇതിന് പെർമിഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കൻ എംബസിയിൽ പോയിട്ട് ധാരാളം ഡൽഹിയിൽ പോയിട്ട് മാസങ്ങളോളം ആ ഓഫീസർമാരുടെ പിന്നാലെ നടക്കുകയുണ്ടായി ഇതിന് പെർമിഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ അവർ കൊടുക്കുന്നുണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണ്? പ്രഭുപാദർക്ക് ആ സമയത്ത് വയസ്സ്
70 69 വയസ്സായിരുന്നു പ്രഭുപാദർക്ക്. ഇത്രയും പ്രായമായ ഒരാൾ ഒറ്റയ്ക്ക് തനിച്ച് യാതൊരു പരിചയമില്ലാത്ത രാജ്യത്ത്, അമേരിക്കയിൽ അത്രയും കൊടും ശൈത്യമുള്ള രാജ്യത്ത് എങ്ങനെ പോവും? എങ്ങനെ ഇദ്ദേഹത്തിനെ ധൈര്യത്തിൽ അയക്കാൻ സാധിക്കും? അതുകൊണ്ട് അവര് പെർമിഷൻ കൊടുത്തിരുന്നില്ല. എന്നാൽ പ്രഭുപാദരുടെ ആ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് നിരന്തരം അവരെ സമീപിച്ച് അപേക്ഷിച്ചതിന്റെ ഫലമായിട്ട് പ്രഭുപാദർക്ക് പെർമിഷൻ ലഭിക്കുകയുണ്ടായി. അങ്ങനെ പ്രഭുപാദർ ജലദൂത എന്ന ആ ചരക്ക് കപ്പലിൽ കൽക്കത്തയിൽ നിന്നും പുറപ്പെട്ടു. കൽക്കത്തയിൽ നിന്നും പുറപ്പെട്ടിട്ട് ഒരു ദിവസം അദ്ദേഹം ബോംബെയിൽ നിന്നും പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ച് ലഭിക്കാൻ വേണ്ടിയിട്ട്, അത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ദിവസം ഇവിടെ വെയിറ്റ് ചെയ്യുകയുണ്ടായി. നമ്മുടെ കേരളത്തിലെ എന്താണ് കൊച്ചി തുറമുഖം മട്ടാഞ്ചേരി എന്ന സ്ഥലത്തായിരുന്നു. അപ്പൊ ആ മട്ടാഞ്ചേരി തുറമുഖത്ത് പ്രഭുപാദർ ഒരു ദിവസം വെയിറ്റ് ചെയ്യുകയുണ്ടായി. ആ പുസ്തകങ്ങൾ പ്രിന്റ് ചെയ്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ട്, ബോംബെയിൽ നിന്ന് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ദിവസം ഇവിടെ വെയിറ്റ് ചെയ്യുകയുണ്ടായി. അങ്ങനെ പ്രഭുപാദർ കേരളത്തിലെ ആൾക്കാരെയും ഒക്കെ കാണുകയുണ്ടായി. അങ്ങനെ പ്രഭുപാദർ പറഞ്ഞു, കേരളത്തിലെ എല്ലാവരും നല്ല ഹെൽത്തി ആയുള്ള ആൾക്കാരാണ്, എല്ലാവരും നല്ല ശുദ്ധിയുള്ള ആൾക്കാരാണ്, ഇവിടെ എന്താണ് വലിയ ബനാനയൊക്കെ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് പ്രഭുപാദർ കേരളത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പ്രഭുപാദർ നമ്മുടെ കേരളത്തിലും വന്നിട്ടുണ്ടായിരുന്നു. ഈ കേരളത്തിൽ നിന്നാണ് യഥാർത്ഥത്തിൽ പ്രഭുപാദർ അമേരിക്കയിലേക്കുള്ള യാത്ര തുടങ്ങിയത്. ഭാഗവതം കിട്ടിയത് അത് ഇവിടെ നിന്നാണ്, കൊച്ചിയിൽ നിന്നാണ് ലോഡ് ചെയ്തിട്ട് അമേരിക്കയിലേക്ക് കൊണ്ടുപോയത്. അപ്പോൾ എന്താണ് ആ പ്രഭുപാദരും ഭാഗവതവും നമ്മുടെ ഈ കേരളത്തിലും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പ്രഭുപാദരുടെയൊക്കെ കാരുണ്യം കൊണ്ടായിരിക്കാം നമുക്കും ഈ ഭഗവത്ഗീത യഥാരൂപം പഠിക്കാനൊക്കെ സാധിക്കുന്നത്. അങ്ങനെ പ്രഭുപാദർ ആ ഒരു ദിവസം ഇവിടെ തങ്ങുകയും പിന്നീട് യാത്ര തുടരുകയും ചെയ്തു. അങ്ങനെ 1.5 മാസത്തോളം ചരക്ക് കപ്പലിൽ യാത്ര തുടർന്നു. അങ്ങനെ 2 പ്രാവശ്യം അദ്ദേഹത്തിന് ഹൃദയാഘാതമുണ്ടായി. അപ്പോഴൊക്കെ അദ്ദേഹം ഭഗവാനോട് പ്രാർത്ഥിക്കുകയുണ്ടായി. എന്താണ്, എനിക്ക് ഈ ഗുരുവിന്റെ ആജ്ഞകൾ നിറവേറ്റണം, എനിക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഭഗവാൻ തന്നെ എന്നെ സംരക്ഷിക്കണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെ ആ ചരക്ക് കപ്പലിൽ വെച്ചിട്ട് പ്രഭുപാദർ ഒരു കീർത്തനം എഴുതുകയുണ്ടായി. എന്താണ് ആ പ്രഭുപാദർ പറയുന്നത്, എനിക്ക് യാതൊരു യോഗ്യതയുമില്ല, ഞാൻ കൃഷ്ണ നിന്റെ കയ്യിലെ വെറും ഒരു പാവയാണ് ഞാൻ, നിനക്ക് എന്ത് വേണമെങ്കിലും എന്നെ കൊണ്ട് ചെയ്യിക്കാം. എന്താണ്, യാതൊരു പരിചയമില്ലാത്ത നാടാണ് അമേരിക്ക, എല്ലാവരും എന്താണ് ആഡംബര ജീവിതം നയിക്കുന്നവരാണ്, എല്ലാം കൊണ്ടും അവരൊക്കെ എല്ലാം എന്താണ് സാമ്പത്തികമായിട്ടും എല്ലാം കൊണ്ടും അവർ തൃപ്തരാണ്. അവർക്ക് ഈ ഭഗവത്ഗീതയുടെ സന്ദേശം അതൊക്കെ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. നമ്മൾ എന്താണ് ഭാരതീയ സംസ്കാരം അല്ലെ, നമുക്ക് പാരമ്പര്യമായിട്ടുണ്ട് അല്ലെ, നമുക്കറിയാം കൃഷ്ണൻ ആരാണ്, അതൊക്കെ അറിയാം അല്ലെ, നമുക്ക് എന്താണ് ആദ്യം മുതലേ എന്താണ് പരമ്പരയായിട്ട് നമുക്ക് ഇതൊക്കെ ഉണ്ട് അല്ലെ. എന്നാൽ ഭക്തി സേവനങ്ങളും ഭക്തിയെ കുറിച്ചൊക്കെ നമുക്കറിയാം. എന്നാൽ യാതൊരു പരിചയമില്ലാതെ, കൃഷ്ണൻ ആരെന്ന് പോലും അറിയാത്ത, ഭഗവത്ഗീത എന്ന ഭാഗവതം എന്നാണെന്ന് അറിയാത്ത ആ വിദേശ രാജ്യത്ത് പോയിട്ട് പ്രചരിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസം പിടിച്ചതാണ്. അപ്പോൾ പ്രഭുപാദർ പ്രാർത്ഥിച്ചു, കൃഷ്ണ നീ ആഗ്രഹിക്കുന്നുവോ അവർക്കൊക്കെ കൃഷ്ണാബോധം ലഭിക്കണം, അവരൊക്കെ ഈ സന്ദേശങ്ങൾ മനസ്സിലാക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കൃഷ്ണ നീ തന്നെ അവർക്ക് വേണ്ടുന്ന എന്താണ് കാരുണ്യം നൽകണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയുണ്ടായി. പ്രഭുപാദർ പറയുന്നത്, എനിക്ക് യാതൊരു യോഗ്യതയില്ല, ഞാൻ വെറും ഒരു പാവയാണ് ഭഗവാന്റെ കയ്യിലെ എന്ന് പറയുന്നു. അപ്പൊ അങ്ങനെ ആ പ്രഭുപാദർ ഒരു ബംഗാളി കീർത്തനം എഴുതുകയുണ്ടായി. അത് എന്താണ് ഇപ്പോഴും വൈഷ്ണവ സോങ്സിലൊക്കെ നമുക്ക് കേൾക്കാൻ സാധിക്കും. അങ്ങനെ പ്രഭുപാദർ അവിടെ അമേരിക്കയിലെത്തി, ബോസ്റ്റണിലെത്തി. അവിടെ നിന്നും അദ്ദേഹം എന്താണ് എങ്ങോട്ട് പോകണമെന്ന്, അദ്ദേഹത്തിന് ഏത് ദിശയിലേക്ക് പോകണം എന്ന് പോലും യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അദ്ദേഹം ഒറ്റയ്ക്ക് ഒരു കർത്താലും ഒക്കെ എടുത്ത് ഒരു കാവ്യ വസ്ത്രമൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നടക്കാൻ തുടങ്ങി. അവിടെയുള്ളവർക്കൊക്കെ അത്ഭുതമായിരുന്നു. ഇങ്ങനെ ഒരു കാവ്യ വസ്ത്രമൊക്കെ എടുത്തിട്ട് ആദ്യമായിട്ടാണ് അവര് കാണുന്നത്. പ്രഭുപാദരെ ഒരു കർത്താലും എടുത്തിട്ട് നഗരത്തിലൂടെയൊക്കെ സങ്കീർത്തനം ചെയ്തിട്ട് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് ആ ഭഗവാന്റെ തിരുനാമം ജപിച്ചുകൊണ്ട് സങ്കീർത്തനം ചെയ്തുകൊണ്ട് പോവുകയുണ്ടായി. അപ്പൊ എല്ലാവരും ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കുകയുണ്ടായി. അങ്ങനെ ക്രമേണ എന്താണ് ആ പ്രഭുപാദരുടെ കൂടെ അവിടെയൊക്കെ എന്താണ് അവരൊക്കെ അറിയാലേ, കുറെ ബീറും അങ്ങനെ മദ്യശാലകളും അതൊക്കെയാണ് അല്ലെ. അവിടെയൊക്കെയുള്ള മദ്യപിച്ച് നടക്കുന്നവരൊക്കെ പിന്നീട് ഡാൻസ് ചെയ്യാൻ തുടങ്ങി. പ്രഭുപാദരുടെ കൂടെ കൂടിയിട്ട് ഈ കീർത്തനത്തിന്റെ കൂടെ ഡാൻസ് ചെയ്യാൻ
തുടങ്ങി. എന്നാൽ അവരറിയുന്നില്ല ഇത് ഭഗവാന്റെ തിരുനാമമാണ് അല്ലെ. ഈ ഭഗവാന്റെ തിരുനാമത്തിന്റെ കൂടെ നൃത്തം ചെയ്താലും അതിന്റെ പുണ്യം കിട്ടും അല്ലെ. അതാണ് നമ്മുടെ പൂന്താനം തന്നെ പറഞ്ഞിട്ടുണ്ട് അല്ലെ. ഒരാളെ പരിഹസിച്ചിട്ടായിട്ടോ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടോ എങ്ങനെയായാലും ഭഗവാന്റെ തിരുനാമം ജപിച്ചാല് അതിന് ഗുണമുണ്ടെന്ന് പൂന്താനം തന്നെ പറയുന്നത് ജ്ഞാനപ്പാനയിലല്ലേ. പരിഹസിച്ചിട്ടായിട്ടായാലും എങ്ങനെയായാലും ചൊല്ലിയാൽ അതിന്റെ ഗുണമുണ്ടല്ലേ. അപ്പൊ അവരിലൊക്കെ പരിവർത്തനം ഉണ്ടായി. അവരുടെയൊക്കെ എന്താണ് ആ മോശ സ്വഭാവമൊക്കെ ക്രമേണ ഇല്ലാതായി. എന്താണ് അവര് തമാശയാക്കിയിട്ടാണെങ്കിലും തമാശക്കാണെങ്കിലും എന്താണ് അവര് അങ്ങനെ മദ്യത്തിന്റെ ഇതിലാണെങ്കിലും ആ പ്രഭുപാദരെ കൂടെ കൂടിയിട്ട് ആ തിരുനാമം ജപിക്കുകയുണ്ടായി. അങ്ങനെ അവരൊക്കെ പിന്നീട് മാറുകയുണ്ടായി. പ്രഭുപാദര് അവർക്കൊക്കെ എന്താണ് കൃഷ്ണപ്രസാദം ഉണ്ടാക്കി അവർക്കൊക്കെ വിതരണം ചെയ്യുകയുണ്ടായി. അങ്ങനെ പ്രഭുപാദര് അവിടെയുള്ള ഒരു പാർക്കിൽ, ടോംസൺ സ്ക്വയർ പാർക്കിൽ ഒരു വലിയ സങ്കീർത്തനം നടത്തുകയുണ്ടായി. അതിൽ ധാരാളം ആയിരക്കണക്കിന് ആൾക്കാർ പങ്കെടുത്തു. അവിടെയുള്ള വിദേശത്തുള്ള മാധ്യമങ്ങളൊക്കെ അത് പ്രസിദ്ധീകരിച്ചു. അങ്ങനെ അമേരിക്കയിൽ മുഴുവൻ എന്താണ് ഒരു ഇന്ത്യൻ സ്വാമി ഇവിടെ വന്നിട്ട് സങ്കീർത്തനം ചെയ്യുന്നു, ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നു, എല്ലാവരും അതിൽ പങ്കെടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അങ്ങനെ എല്ലാവരും അറിയുകയുണ്ടായി ഈ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തെ കുറിച്ചിട്ട്. അങ്ങനെ എന്താണ് പ്രഭുപാദര് അവിടെ ഹിപ്പികൾ എന്ന് പറഞ്ഞിട്ട് ഒരു വർഗം ഉണ്ടായിരുന്നു. അവരെന്താണ് സമൂഹത്തില് എല്ലാവരാലും പിന്തള്ളപ്പെട്ടവര്. അവർക്ക് എന്താണ് 16, 18, 20 ഒക്കെ വയസ്സുള്ള യുവാക്കള് അവര് മദ്യവും മയക്കുമരുന്നും ഒക്കെ അടിച്ചിട്ട് കുത്തഴിഞ്ഞ് ജീവിതം നയിക്കുന്നവരായിരുന്നു. അവർക്കൊക്കെ ആർക്കും സമൂഹത്തിന് വേണ്ടാത്ത പുറന്തള്ളപ്പെട്ടവരെ പോലെ അവർ ജീവിക്കുന്നതായിരുന്നു. അവർക്കാണ് പ്രഭുപാദർ ആദ്യം കാരുണ്യം കൊടുത്തത്. അതാണ് പതിത പാവൻ എന്ന് പറയുന്നത്. ഏറ്റവും പതിതരായവർക്ക് കൂടി കാരുണ്യം നൽകുന്നത്, അവരെയൊക്കെ രക്ഷപ്പെടുത്തുന്നത് അതാണ് പ്രഭുപാദർ. അങ്ങനെ അവരോട് കാരുണ്യം കാണിക്കുകയുണ്ടായി. അവർക്കൊക്കെ ആ ഭഗവാന്റെ പ്രസാദം കൊടുക്കുകയുണ്ടായി. അവർക്കൊക്കെ ഈ മഹാമന്ത്രം പറഞ്ഞു കൊടുക്കുകയും ഭഗവത്ഗീതയുടെ സന്ദേശങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്യുകയുണ്ടായി. നമ്മുടെ ആ ജീവിതത്തിന്റെ യഥാർത്ഥ ഗോൾ എന്താണ്, ലക്ഷ്യം എന്താണ്, അതൊക്കെ പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അങ്ങനെ അവരെയൊക്കെ പിന്നീട് കൃഷ്ണഭക്തന്മാരാക്കി മാറ്റുകയുണ്ടായി. അവിടെയുള്ള അമേരിക്കയിലുള്ള പ്രശസ്ത സംഗീതജ്ഞനുണ്ടായിരുന്നു ജോർജ് ഹാരിസൺ. അപ്പോൾ അദ്ദേഹവും ഈ പ്രഭുപാദരെ കുറിച്ചൊക്കെ അറിഞ്ഞിട്ട് ആ പ്രസ്ഥാനത്തിലേക്ക് വരികയുണ്ടായി. അങ്ങനെ അദ്ദേഹം ഒരു ആൽബം ചെയ്യാമെന്ന് പ്രഭുപാദർക്ക് ഉറപ്പ് കൊടുക്കുകയും അങ്ങനെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഒരു ആൽബമാക്കി ഇറക്കുകയൊക്കെ ചെയ്യുകയുണ്ടായി. അദ്ദേഹം പാടി അഭിനയിച്ചിട്ട് അവര് ആൽബം ഇറക്കുകയുണ്ടായി. പ്രഭുപാദര് എന്താണ് ലോകം മുഴുവനായിട്ട് 108 ഇസ്കോൺ ക്ഷേത്രങ്ങൾ നിർമ്മിക്കുകയുണ്ടായി, രാധാകൃഷ്ണ ക്ഷേത്രങ്ങൾ നിർമ്മിക്കുകയുണ്ടായി. ഇന്ന് ലോകം മുഴുവനായിട്ട് 1000-ലധികം ക്ഷേത്രങ്ങൾ സത്സംഗമൊക്കെ അതിന് പുറമേ ആയിട്ടുണ്ട്. ഇപ്പൊ എല്ലാ വലിയ വലിയ രാജ്യങ്ങളിലും ചെറിയ നഗരങ്ങളിലും ഒക്കെ ഇന്ന് ഇസ്കോണിന് ക്ഷേത്രങ്ങളുണ്ട്. എന്താണ് ആയിരക്കണക്കിന് പുസ്തകങ്ങൾ പ്രഭുപാദര് രചിക്കുകയുണ്ടായി. സംസ്കൃതത്തിലും ബംഗാളിയിലും ഒക്കെയുള്ള ഗ്രന്ഥങ്ങൾ ഇംഗ്ലീഷിലും മറ്റുള്ള ഭാഷകളിലൊക്കെ വിവർത്തനം ചെയ്യുകയുണ്ടായി. എന്താണ് ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീത, ചൈതന്യ ചരിതാമൃതം, പിന്നീട് ചെറിയ ചെറിയ ധാരാളം പുസ്തകങ്ങൾ മറ്റുള്ള ഭാഷകളിലൊക്കെ തർജ്ജമ ചെയ്യുകയുണ്ടായി. സമൂഹത്തിലെ ഉന്നതരായ വ്യക്തികളുമായിട്ട് ഈ ഭഗവത്ഗീതയുടെ സന്ദേശവും ഭാഗവതത്തിലുള്ള കാര്യങ്ങളൊക്കെ എന്താണ് ലോകം മുഴുവൻ പ്രചരിപ്പിക്കേണ്ടതിനെ കുറിച്ചിട്ട് അതെന്താണ് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നതിനെ കുറിച്ചൊക്കെ ബോധവാന്മാരാക്കിയിരുന്നു. അവരൊക്കെ സമൂഹത്തിലെ ഉന്നതരുമായിട്ടൊക്കെ ചർച്ചകൾ നടത്തിയിരുന്നു. പിന്നെ രഥയാത്ര, നേരത്തെ പറഞ്ഞല്ലേ രഥയാത്ര, ആ ജഗന്നാഥപുരിയിൽ മാത്രം നടത്തിക്കൊണ്ടിരുന്ന ആ രഥയാത്ര ഇന്ന് ലോകം മുഴുവൻ നടത്തുന്നു. ധാരാളം 200ഓളം രാജ്യങ്ങളിൽ നടത്തുന്നു. നമ്മുടെ കേരളത്തിൽ നടത്താറുണ്ട്. കേരളത്തിൽ തിരുവനന്തപുരത്ത് ഉണ്ടാവാറുണ്ട്, പാലക്കാട്, കണ്ണൂർ, അങ്ങനെ എന്താണ് ധാരാളം നഗരങ്ങളിലൊക്കെ ഈ ജഗന്നാഥ രഥോത്സവം നടത്താറുണ്ട്. ഇതിന്റെ ഈ കൊറോണ കാലത്തിന് മുന്നേ ഒക്കെ നടത്തിയിട്ടുണ്ട്. നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. എന്താണ് ആ വലിയ കണ്ണുകളൊക്കെ ആയിട്ട് ജഗന്നാഥൻ അല്ലെ, അത് കൃഷ്ണൻ തന്നെയാണ്. അപ്പോൾ ആ ജഗന്നാഥൻ, പിന്നെ എന്താണ് ബലദേവ്, പിന്നെ സുഭദ്ര, അങ്ങനെ അവരെ വെച്ചിട്ട് ഒരു രഥത്തിൽ വെച്ചിട്ട് ഒരു വലിയ വടം അല്ലെ, ഒരു കയറ് കൊണ്ട് വലിച്ചു കൊണ്ടുപോകുന്നത്. അപ്പോൾ എന്താണ് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നു എന്താണ് ആ കയറിൽ ഒരിക്കൽ സ്പർശിച്ചാൽ തന്നെ നമ്മുടെ എത്രയോ ജന്മങ്ങളായിട്ടുള്ള പാപങ്ങളില്ലാതാവും. അതൊരിക്കൽ തൊട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്കിനി ഇവിടെ വീണ്ടും പുനർജനിക്കേണ്ടി വരില്ല എന്ന് ആ പുരാണങ്ങളിലൊക്കെ പറയുന്നു. അപ്പൊ അത് അത്രയും പ്രധാനപ്പെട്ടത്. ആ രഥോത്സവം പ്രഭുപാദർ ലോകം മുഴുവൻ എത്തിച്ചു അല്ലെ. നമുക്കറിയാം ഒറീസയിലെ ജഗന്നാഥപുരിയിൽ എത്തുക എന്ന് പറയുന്നത് എന്താണ് വളരെ പ്രയാസം പിടിച്ചതാണ് അല്ലെ. അല്ല, ലോകത്തിന്റെ ഓരോ സ്ഥലത്തുള്ളവർക്കും എത്തിച്ചേരുക വളരെ പ്രയാസമാണ്. എന്നാൽ പ്രഭുപാദർ ആ ജഗന്നാഥനെ ലോകത്തെ എല്ലായിടത്തേക്കും എത്തിച്ചു. എല്ലായിടത്തും രഥോത്സവം നടത്തുകയുണ്ടായി. അപ്പൊ എന്താണ് ആ ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നു, എന്താണ് ആ ഭക്തി ദേവി പറയുന്നു, ഞാൻ ഇവിടം വിട്ടിട്ട് വിദേശത്തേക്ക് പോകും എന്ന് പറയുന്നുണ്ടായി. അപ്പൊ ആ ഭക്തി ദേവി എന്താണ്
ആ കൃഷ്ണഭക്തി അതെല്ലാവർക്കും വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് വിദേശത്തേക്ക് പോവുകയുണ്ടായി. ആ ജഗന്നാഥ രഥോത്സവം എല്ലായിടത്തും നടത്തുകയുണ്ടായി. അതിൽ നിന്നൊക്കെ എല്ലാവർക്കും പ്രസാദം വിതരണം ചെയ്യും, കീർത്തനങ്ങൾ ചൊല്ലും. അപ്പോൾ അങ്ങനെ എല്ലാവരും അറിയപ്പെട്ടു എന്താണ് ആ ജഗന്നാഥനെ കുറിച്ച്. ആ ജഗന്നാഥ രഥോത്സവം വരുന്നുണ്ട് ഈ ജൂലൈ 12-നാണ്. നിങ്ങൾക്കൊക്കെ കാണാൻ സാധിക്കും. എന്താണ് TV ചാനലിലൊക്കെ ലൈവ് ഉണ്ടാവും. എല്ലാവരും ദർശനം എടുക്കുക ജഗന്നാഥന്റെ. ശ്രീല പ്രഭുപാദരി 12 വർഷത്തിനുള്ളിൽ 14 തവണ ലോകം മുഴുവൻ സഞ്ചരിച്ച് കൃഷ്ണാവബോധം പ്രചരിപ്പിച്ചു. എന്താണ് 70-ാമത്തെ വയസ്സിൽ അല്ലെ അദ്ദേഹം ഇവിടെ നിന്ന് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ വെറും 40 രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ത്യൻ രൂപ 40 രൂപ, വേറെ യാതൊന്നും ഉണ്ടായിരുന്നില്ല. അത് തന്നെ എന്നാൽ പ്രഭുപാദർക്ക് ആ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അത് തന്നെ ആ വിദേശത്തൊന്നും ചെലവഴിക്കേണ്ടി വന്നില്ല. അത് അവസാനം തിരിച്ചു വരുന്ന സമയത്ത് ഡൽഹിയിൽ നിന്ന് വൃന്ദാവനത്തിലേക്ക് പോകാൻ ടാക്സിക്ക് കൊടുക്കുകയുണ്ടായത്. അപ്പൊ അത്രയും ഭഗവാൻ എന്താണ് ആ ഭഗവാന്റെ സന്ദേശം പ്രചരിപ്പിക്കുന്നത്. നമ്മൾ പഠിക്കും ഭഗവത്ഗീത 18-ാം അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, ഈ ഭഗവാന്റെ സന്ദേശങ്ങൾ ആരാണോ പ്രചരിപ്പിക്കുന്നത് അവരാണ് ലോകത്തിലെ ഏറ്റവും ഭഗവാന് പ്രിയപ്പെട്ടവരെന്ന്. അപ്പൊ പ്രഭുപാദർ ഭഗവാന് പ്രിയപ്പെട്ടവരായിരുന്നു. എന്താണ് ലോകം മുഴുവൻ ആ ഭഗവത്ഗീത സന്ദേശങ്ങൾ എത്തിച്ചു. അതുകൊണ്ട് തന്നെ ആ പ്രഭുപാദർക്ക് എല്ലാ കാരുണ്യവും ഭഗവാന്റെ എല്ലാ കാരുണ്യങ്ങളും ലഭിച്ചിരുന്നു. ആ പ്രഭുപാദരുടെ ഭഗവത്ഗീത യഥാരൂപമാണ് നമ്മൾ പഠിക്കുന്നത്. ഭഗവത്ഗീത പഠിതാവിന്റെ യോഗ്യതകൾ. അർജുനൻ ഭക്തനും ശിഷ്യനും ഉറ്റ മിത്രവും ആകയാലാണ് ഭഗവത്ഗീത അദ്ദേഹത്തിന് ഉപദേശിക്കപ്പെട്ടത്. അതുകൊണ്ട് അർജുനന് സമാനമായ ഗുണങ്ങളുള്ള ഒരാൾക്ക് ഭഗവത്ഗീത നന്നായി ഗ്രഹിക്കാൻ കഴിയുക. ഇത് ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ഇവിടെ മംഗലാപുരത്തുള്ള ക്ഷേത്രത്തിലുള്ള രാധാകൃഷ്ണ വിഗ്രഹമാണ്. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ, കോക്കനട്ട് ഗാർഡൻ റോഡ്, ടോൾഗേറ്റ്, കദ്രി, മാംഗ്ലൂർ, കർണാടക. ഇതാണ് ടെമ്പിളിന്റെ വിലാസം. നിങ്ങൾക്കൊക്കെ അറിയാം. നിങ്ങളൊക്കെ ആ മൂകാംബികയിലൊക്കെ പോകുന്നതാണ് അല്ലെ. കൊല്ലൂർ മൂകാംബികയിലൊക്കെ പോകാറുണ്ട് അല്ലെ. അപ്പൊ അതുവഴി തന്നെ ആ പോന്ന വഴിയിൽ തന്നെയാണ് ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രമൊക്കെ അല്ലെ. വളരെ പ്രശസ്തമായ ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രം. അതിനടുത്തായിട്ടാണ് നമ്മുടെ ഈ ശ്രീ രാധാ ഗോവിന്ദ അമ്പലമുള്ളത്. അപ്പൊ നിങ്ങൾക്കൊക്കെ അവിടെയൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് സന്ദർശിക്കാം. അവിടെ ഗസ്റ്റ് ഹൗസ് ഒക്കെ ഉണ്ട്, അവിടെ നിങ്ങൾക്ക് തങ്ങാം. അപ്പോൾ ടെമ്പിൾ പ്രസിഡന്റ് നാമനിഷ്ഠദാസ് പ്രഭുജിയാണ്. ബിടെക് IIT കാൺപൂരിൽ നിന്നെടുത്തിട്ടുണ്ട്. അപ്പൊ അദ്ദേഹമാണ് ഈ ഭഗവത്ഗീത കോഴ്സ് നയിക്കുന്നത്. അദ്ദേഹം ധാരാളം ഭാഷകളിൽ 9ഓളം ഭാഷകളിൽ എല്ലായിടത്തും ഈ തമിഴ്, കന്നഡ, ഹിന്ദി, തെലുങ്ക് അങ്ങനെ എല്ലാ ഭാഷകളിലും ഇത് നടത്തുന്നുണ്ട്. കുട്ടികളുടെ ക്ലാസ്സും ഒക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നേതൃത്വം നൽകുന്നത് പ്രഭുജിയാണ്, നാമനിഷ്ഠദാസ് പ്രഭുജിയാണ്. നമ്മുടെ പറഞ്ഞാലേ പ്രഭുപാദന്റെ ഗുരുവിനെ കുറിച്ച് നേരത്തെ പറഞ്ഞാലേ ഭക്തി സിദ്ധാന്ത സരസ്വതി. അപ്പോൾ അങ്ങനെയുള്ള ആ ഗുരു പരമ്പരയിൽ നിന്ന് വരുന്നതാണ്. ആ ഭക്തി സിദ്ധാന്ത സരസ്വതിയിൽ നിന്ന് പ്രഭുപാദർക്ക് ദീക്ഷയൊക്കെ നൽകി പ്രഭുപാദര് പ്രചരിപ്പിച്ചു, കൃഷ്ണാവബോധം പ്രചരിപ്പിച്ചു. അങ്ങനെ പ്രഭുപാദർക്ക് അനേകം ശിഷ്യന്മാരുണ്ട്. അതിൽ പ്രഭുപാദർക്ക് വളരെ പ്രധാനപ്പെട്ട ശിഷ്യനാണ് പ്രഭുപാദരുടെ ശ്രീല ജയപതാക സ്വാമി ഗുരുദേവ് ഗുരു മഹാരാജ്. അദ്ദേഹം കൽക്കത്തയിലെ മായാപൂരിലാണ് അദ്ദേഹം ഉള്ളത്. ആ ടെമ്പിളിന്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്രം നിർമ്മിക്കുന്നു ആ കൽക്കത്തയിലെ മായാപൂര്. ടെമ്പിൾ ഓഫ് വേദിക് പ്ലാനറ്റോറിയം എന്ന് പറഞ്ഞിട്ട് TOVP എന്ന് പറഞ്ഞിട്ട് വലിയൊരു ക്ഷേത്രം. നിങ്ങൾക്ക് നെറ്റിലൊക്കെ അടിച്ചു നോക്കിയാൽ കാണാൻ സാധിക്കും. അപ്പോൾ ആ ജയപതാക സ്വാമിക്ക് ധാരാളം ശിഷ്യന്മാരുണ്ട്. അതിലുള്ള അദ്ദേഹത്തിന്റെ ശിഷ്യനാണ് നാമനിഷ്ഠദാസ് പ്രഭുജി. അദ്ദേഹത്തിന്റെ കീഴിലാണ് നമ്മളൊക്കെ ഈ ഭഗവത്ഗീതയുടെ സന്ദേശം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എന്തുകൊണ്ട് ഭഗവത്ഗീത യഥാരൂപം എന്ന് പറയുന്നത് അത് ആ കൃഷ്ണനിൽ നിന്ന് തുടങ്ങുന്നതാണ്. ഗോവിന്ദ ഭാഷ എന്ന് പറയുന്നത് പ്രഭുപാദര് ഈ ഭഗവത്ഗീത യഥാരൂപത്തിൽ കുറെ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത് ആ കൃഷ്ണൻ തന്നെ നേരിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നാണ്, ഗോവിന്ദ ഭാഷ്യത്തിൽ നിന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃഷ്ണനിൽ നിന്ന് തുടങ്ങി ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു, ബ്രഹ്മാവ് നാരദർ വ്യാസദേവന്, അങ്ങനെ ആ പരമ്പരയിൽ കൂടി വരുന്നതാണ്. ആ 52ാമത്തെ ആചാര്യനാണ് SC ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ. ഇത് നമ്മൾ 4ാമത്തെ ചാപ്റ്ററിൽ ഗുരു പരമ്പരയെ കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. അപ്പോൾ പ്രഭുപാദരി, അദ്ദേഹത്തിന്റെ ഗുരു ഭക്തി സിദ്ധാന്ത സരസ്വതി, അദ്ദേഹത്തിന്റെ ഗുരു ഗൗരകിശോർദാസ് ബാബാജി, അദ്ദേഹത്തിന്റെ ഗുരു ഭക്തി വിനോദ് ഠാക്കൂർ. അങ്ങനെ ആ പരമ്പര കൃഷ്ണനിലെത്തുന്നു. അതിലെ 5ാമത്തെ ഗുരുവാണ് മധ്വാചാര്യർ, ശ്രീല മധ്വാചാര്യർ. അപ്പോൾ ഉടുപ്പി ക്ഷേത്രം നിങ്ങൾക്കറിയാലോ, ഉടുപ്പി ക്ഷേത്രമൊക്കെ നിർമ്മിച്ച് അവിടെ പ്രതിഷ്ഠയൊക്കെ നടത്തിയിട്ടുള്ളത് മധ്വാചാര്യരാണ്. അതുകൊണ്ട് തന്നെ ബ്രഹ്മാവിൽ നിന്ന് കൃഷ്ണൻ ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു. ആ ബ്രഹ്മാവിൽ നിന്ന് തുടങ്ങുന്ന പരമ്പരയാണ്. അതുകൊണ്ട് ബ്രഹ്മ
മധ്വ, പിന്നെ മധ്വാചാര്യർ മധ്വ എന്ന് പറയുന്നു. പിന്നെ ഗൗഡിയ എന്താണ് ഗൗരംഗ മഹാപ്രഭു, കൃഷ്ണൻ തന്നെ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചു. എന്താണ് ഹരിനാമ സങ്കീർത്തനം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായം എന്ന് പറയും. അതാണ് നമ്മുടെ സമ്പ്രദായം, ബ്രഹ്മ മധ്വ ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായം. നമ്മുടെ ശാസ്ത്രങ്ങളിൽ 4 സമ്പ്രദായങ്ങൾ പറയുന്നു. ആണ് ബ്രഹ്മസമ്പ്രദായം, കുമാര സമ്പ്രദായം, രുദ്ര സമ്പ്രദായം, ശ്രീ സമ്പ്രദായം. അങ്ങനെ 4 സമ്പ്രദായങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഈ 4 സമ്പ്രദായങ്ങളിൽ വരുന്നവരിൽ നിന്ന് നമ്മൾ ഈ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ കേൾക്കണം എന്ന് പറയുന്നു. അവർക്ക് എന്താണ് ആ ശരിയായ രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റും എന്ന് പറയുന്നു. അപ്പോൾ അതാണ് ഈ ഗുരു പരമ്പര. നിങ്ങൾക്ക് അറിയാമല്ലേ, എന്തെങ്കിലും നമ്മൾ മൊബൈലൊക്കെ ചാർജ് ചെയ്യുമ്പോൾ അത് നേരെ കണക്ട് ചെയ്തിട്ടില്ലെങ്കിലോ അത് നമുക്ക് ചാർജ് ലഭിക്കില്ല അല്ലെ. അതുപോലെ തന്നെ ആ ഗുരു കൃഷ്ണൻ എന്താണോ പറഞ്ഞിട്ടുള്ളത് ആ പരമ്പരയിൽ നിന്ന് വരുന്നവരിൽ നിന്ന് നമ്മൾ കേട്ടറിയണം. ഭഗവത്ഗീത, ഗീതോപദേശന്റെ ആജ്ഞാനുസരണം സ്വീകരിക്കപ്പെടേണ്ടതാണ്. ഭഗവത്ഗീതയുടെ അന്തസത്ത ഭഗവത്ഗീതയിൽ തന്നെ സൂചിതമായിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഒരു മരുന്ന് സേവിക്കാൻ നാം ആഗ്രഹിക്കുമ്പോൾ അതിൻ്റെ ലേബിളിൽ കൊടുത്ത നിർദ്ദേശങ്ങൾ പാലിക്കണം. ഒരിക്കലും നമ്മുടെ തന്നെ ആശയമനുസരിച്ചോ ഒരു സ്നേഹിതന്റെ നിർദ്ദേശമനുസരിച്ചോ മരുന്ന് കഴിക്കരുത്. ലേബിളിൽ കാണുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ചോ വിഷഗ്വരന്റെ വൈദ്യന്റെ ഡോക്ടറുടെ ഉപദേശങ്ങൾ അനുസരിച്ചോ സേവിക്കേണ്ടതാണ്. ഇതുപോലെ ഭഗവത്ഗീതയും ഗീതോപദേശകന്റെ ആജ്ഞാനുസരണം സ്വീകരിക്കപ്പെടേണ്ടതാണ്. ഭഗവാൻ കൃഷ്ണനാണ് ഗീതോപദേശകൻ. ഭഗവത്ഗീതയുടെ ഓരോ താളിലും അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥ ഗീത ഉപദേശിക്കുന്ന ആരാണ്? ഭഗവാനാണല്ലേ. ഭഗവാന്റെ തിരുമുഖത്ത് നിന്ന് വന്നിട്ടുള്ളതാണ് ഈ ഭഗവത്ഗീത. മായാവാദ പന്ഥാവിലൂടെ ഭഗവത്ഗീത പഠിക്കാൻ ശ്രമിക്കുന്നവർ വലിയ വിഡ്ഢിത്തമാണ് ചെയ്യുന്നതെന്ന് ചൈതന്യ മഹാപ്രഭു വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്രകാരമുള്ള വിഡ്ഢിത്തത്തിന്റെ ഫലമായി വഴിതെറ്റിപ്പോയ ഒരു ഭഗവത്ഗീത വിദ്യാർത്ഥി ശരിയായ മാർഗനിർദ്ദേശമില്ലാതെ വിഷമിക്കുകയും സ്വധാമത്തിലേക്ക് ദൈവസന്നിധിയിലേക്ക് അയാൾക്ക് മടങ്ങാൻ സാധിക്കാതെ വരികയും ചെയ്യും. അപ്പോൾ മായാവാദികൾ എന്ന് പറയുന്നവര് കൃഷ്ണന് രൂപമില്ല എന്ന് വിശ്വസിക്കുന്നവരാണ്. അപ്പൊ ചൈതന്യ മഹാപ്രഭു, കൃഷ്ണൻ തന്നെ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നിട്ട് പറയുന്നു, മായാവാദി കൃഷ്ണ അപരാധിയാണ്, കൃഷ്ണന് രൂപമില്ല എന്ന് പറയുന്നു. അപ്പോൾ അവരുടെ ഗ്രന്ഥങ്ങളൊക്കെ വായിച്ചാൽ നമ്മളും വഴിതെറ്റിപ്പോകും എന്ന് പറയുന്നു. അപ്പോൾ ഭഗവത്ഗീത എന്ന് പറയുന്നത് മനുഷ്യ ജീവിതത്തിന്റെ ഒരു ലൈഫ് മാനുവലാണെന്ന് പറയുന്നു. നമ്മൾ ധാരാളം പ്രൊഡക്ട്സ് ഒക്കെ വാങ്ങിക്കും അല്ലെ, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, AC ഇതൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ ഒരു പുസ്തകം ഉണ്ടാവും അല്ലെ, ഒരു മാനുവലും ഉണ്ടാവും അല്ലെ, എങ്ങനെ ഉപയോഗിക്കണം ഇത് എന്ന് അല്ലെ. അപ്പോൾ അത് പ്രകാരം നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ സാധനം കേടുകൂടാതെ നിൽക്കും അല്ലെ. ഇപ്പോൾ കാറ് എന്ത് തന്നെ ആയാലും അതിൻ്റെ കൂടെ ഒരു മാനുവൽ ഉണ്ടാവും അല്ലെ, അത് പ്രകാരം നമ്മൾ പ്രവർത്തിപ്പിക്കണം അല്ലെ. അതുപോലെ തന്നെ ഈ നമ്മുടെ മനുഷ്യ ജന്മം ഇത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് പറയുന്ന ആ മാനുവലാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. നമ്മുടെ ഈ മനുഷ്യ ഈ ജന്മത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്, നമ്മൾ ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണ് നമ്മുടെ യഥാർത്ഥ സ്വരൂപം, ഇതൊക്കെ കുറിച്ച് മനസ്സിലായി. ആരാണ് യഥാർത്ഥ ഭഗവാൻ എന്ന് പറയുന്നത് ആരാണ് അല്ലെ. നമുക്ക് 33 കോടി ദേവന്മാരുണ്ട് അല്ലെ, എന്നാലേ ആരാണ് പരമദിവ്യോത്തമ പുരുഷൻ, ഇതൊക്കെയാണ് ഭഗവത്ഗീതയിലൂടെ പറഞ്ഞു വരുന്നത്. പിന്നെന്താണ് നമ്മുടെ ഭക്ഷണ രീതി, എല്ലാറ്റിനെ കുറിച്ച് ഇതിൽ പറയുന്നു. ഇതിൽ ഭഗവത്ഗീതയിൽ എല്ലാം ഉണ്ട് എന്നാ പറയുന്നു. എല്ലാം ശാസ്ത്രങ്ങളിൽ പറയുന്ന എല്ലാറ്റിൻ്റെയും സത്താണ് ഈ ഭഗവത്ഗീത. ഇപ്പൊ ശങ്കരാചാര്യരുടെ അതിൽ പറയുന്നുണ്ട് അല്ലെ, ഈ ഭഗവത്ഗീത ഒരു ഗ്രന്ഥം പഠിച്ചാൽ മതി എന്ന് പറയുന്നത്. ഭഗവത്ഗീത എല്ലാവർക്കും മനസ്സിലാവും. ആ ഭഗവത്ഗീത യഥാരൂപം പ്രഭുപാദർ അത്രയും ലളിതമാക്കിയിട്ട് തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ ഒരു ദൃഢവിശ്വാസം ഉണ്ടായിരിക്കണം. നമ്മൾ ഈ 18 ദിവസവും ഈ ക്ലാസ്സിലൊക്കെ പങ്കെടുത്ത് ഭഗവത്ഗീത മനസ്സിലാക്കുമെന്ന്. നമുക്ക് സംസ്കൃതം അറിയേണ്ടതോ ശ്ലോകങ്ങൾ അറിയുന്ന അതൊന്നും ഒരു പ്രശ്നം. ഭഗവാൻ എന്താണ് പറഞ്ഞിട്ടുള്ള ആ ഉപദേശങ്ങൾ നമ്മൾ മനസ്സിലാക്കുക, അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തുക. അപ്പൊ ഇവിടെ ഒരു ചെറിയ കുരുവിയുടെ കഥ പറയുന്നത് ഒരു കുരുവി സമുദ്രത്തിന്റെ കരയിൽ മുട്ടകളിട്ടു. അങ്ങനെ ആ തിരമാലകൾ വന്നിട്ട് ആ മുട്ടകളൊക്കെ എടുത്തു കൊണ്ടുപോവുകയുണ്ടായി. അങ്ങനെ ആ കുരുവി ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് ആ സമുദ്രത്തോട് പറഞ്ഞു, ഞാൻ ഈ സമുദ്രം കുടിച്ച് വറ്റിക്കാൻ പോവുകയാണ്, നീ അത് തിരിച്ചു തന്നില്ലെങ്കിൽ എന്ന് പറയും. അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന കിളികളൊക്കെ അവരൊക്കെ പരിഹസിച്ചുകൊണ്ട് ചിരിച്ചു. നിനക്ക് സാധ്യമാകുന്നത് പറയൂ, ഈ സമുദ്രം വറ്റിക്കുക എന്ന് പറയുന്നത് അത്ര നിസ്സാര കാര്യമല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോഴങ്ങനെ പരിശ്രമം തുടർന്നുകൊണ്ടേയിരുന്നു. അപ്പോഴെന്താണ് അതുവഴി ഗരുഡൻ പോകുന്നുണ്ടായിരുന്നു.
അപ്പോൾ ഗരുഡൻ ഈ ചെറിയ കുരുവിയുടെ പരിശ്രമം കാണുകയുണ്ടായി. അങ്ങനെ ഗരുഡന് ദയ തോന്നി തൻ്റെ വർഗത്തിൽപ്പെട്ട ആ ചെറിയ കുരുവിയോട്. അങ്ങനെ അവിടെ പോയി എന്താണ് കാര്യങ്ങൾ അന്വേഷിച്ചു. അങ്ങനെ ഗരുഡൻ ആ സമുദ്രത്തിനോട് പറഞ്ഞു, എന്താണ്, ഞാൻ ഈ സമുദ്രത്തെ കുടിച്ച് വറ്റിക്കാൻ പോവുകയാണ്, ഈ മുട്ടകൾ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ എന്ന് പറഞ്ഞു. ഗരുഡൻ ആരാണ്? ഭഗവാന്റെ വാഹനമാണ് അല്ലെ. ആ ഗരുഡന് അത്രയും ശക്തിയുണ്ട്, ആ സമുദ്രത്തെ വറ്റിക്കാനുള്ള ശക്തി ഗരുഡനുണ്ട് അല്ലെ. അങ്ങനെ എന്താണ് ആ സമുദ്രം ആ കുരുവിയുടെ മുട്ടകളൊക്കെ തിരിച്ചു കൊടുക്കുകയുണ്ടായി അല്ലെ. കുരുവി ഇതൊന്നും പ്രതീക്ഷിച്ചില്ല അല്ലെ. എന്നാലും പരിശ്രമം തുടർന്നുകൊണ്ടേയിരുന്നപ്പോൾ ഗരുഡൻ വന്ന് സഹായിക്കുക അല്ലെ. അപ്പൊ എന്താണ്, നമ്മൾ ഭഗവത്ഗീത എന്താണ്, നമുക്ക് സംസ്കൃതം ഒന്നും അറിയില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വിഷമിക്കണ്ട. നമ്മൾ യഥാർത്ഥമായിട്ട് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണെങ്കിൽ ഭഗവാൻ തന്നെ നമുക്കെല്ലാം വെളിപ്പെടുത്തി തരും. ഭഗവാൻ സ്വയം വെളിപ്പെടുത്തി തരും, നമുക്കെല്ലാം മനസ്സിലാവും. അപ്പോൾ ഭഗവത്ഗീത എന്ന് പറയുന്നത് അത്രയും പരിശുദ്ധമായതാ അല്ലെ. നമുക്കറിയാം, നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും തറയിലൊക്കെ വീണ് കഴിഞ്ഞാൽ അതൊക്കെ തുടച്ചെടുക്കും അല്ലെ. തുടച്ചെടുത്തു കഴിഞ്ഞാലോ ആ തുടച്ച തുണിയിലൊക്കെ ഉണ്ടാവും അല്ലെ. എന്നാല് ഭഗവത്ഗീത എന്ന് പറയുന്നത് സൂര്യനെ പോലെയാണ്. അത് എല്ലാവർക്കും അത് ഉൾക്കൊള്ളാൻ സാധിക്കും. എല്ലാവരും എത്ര പരിശുദ്ധരായാലും ശുദ്ധിയില്ലാത്തയാലും ഒക്കെ ഈ ഭഗവത്ഗീത കേൾക്കുകയാണെങ്കിൽ അവരുടെ എല്ലാ പാപങ്ങളൊക്കെ തീർന്നിട്ട് അവരും ഭക്തന്മാരാവും. അപ്പൊ നമുക്കറിയാം സൂര്യൻ അല്ലെ, സൂര്യന്റെ പ്രകാശം എല്ലായിടത്തും ഉണ്ട്. മലിനജലത്തിലും ഉണ്ട്, നല്ല ജലത്തിലും ഉണ്ട് അല്ലെ. അഴുക്ക് വെള്ളത്തിലും സൂര്യന്റെ പ്രകാശം ഉണ്ടാവും. എന്താണ് എന്താ ചെയ്യുന്നത്? അഴുക്ക് വെള്ളത്തെയൊക്കെ ബാഷ്പീകരിച്ചിട്ട് അതൊക്കെ ശുദ്ധീകരിക്കുന്നു അല്ലെ. എന്നാൽ സൂര്യൻ മലിനമാവുന്നുണ്ടോ? ഇല്ല അല്ലെ. അതുപോലെ തന്നെയാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത് സൂര്യനെ പോലെയാണ്. അത് നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള അഴുക്കൊക്കെ ഇല്ലാതാക്കും. എന്താണ്, നമ്മുടെ അജ്ഞാനമൊക്കെ ഇല്ലാതാക്കും. ഭഗവത്ഗീതയിൽ 18 അധ്യായങ്ങളാണുള്ളത്, 700 ശ്ലോകങ്ങൾ. അതിൽ ആദ്യത്തെ 6 അധ്യായങ്ങൾ കർമ്മയോഗത്തെക്കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. മധ്യത്തിലുള്ള 6 അധ്യായങ്ങൾ ഭക്തിയോഗത്തെക്കുറിച്ചും അവസാനത്തെ 6 അധ്യായങ്ങൾ ജ്ഞാനയോഗത്തെക്കുറിച്ചും പ്രതിപാദിക്കുന്നു. അപ്പോൾ ഇതിൽ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ളത് മധ്യത്തിലുള്ള 6 അധ്യായങ്ങളാണ്. ഭക്തിയോഗം 7 മുതൽ 12 വരെയുള്ള അധ്യായങ്ങൾ, അതിലാണ് വളരെ സീക്രട്ട് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഭഗവാൻ പറയുന്നത്. അപ്പോൾ നമുക്കറിയാം ഒരു സാൻഡ്വിച്ച് ഒക്കെ അല്ലെ, വെജിറ്റബിൾ സാൻഡ്വിച്ച്. അപ്പോൾ ഇതിന്റെ മധ്യത്തിലാണ് അതിന്റെ സത്തുള്ളത് അല്ലെ. അത് എന്താണ് കവർ ചെയ്ത് വെച്ചിരിക്കുന്നത് അല്ലെ, ബ്രെഡ് കൊണ്ട്. അതിന്റെ നടുവിൽ അതിന്റെ സത്ത് മുഴുവനായിട്ടുണ്ട് അല്ലെ. അപ്പോൾ അതുപോലെ എന്താണ് നമ്മൾ വിലപ്പെട്ട മോതിരങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ അതൊക്കെ എന്താണ് നല്ല വെൽവെറ്റിന്റെ കവറിങ് ഒക്കെ വെച്ചിട്ട് നല്ല ബോക്സിലാക്കിയിട്ട് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. അതിന്റെ മധ്യത്തിൽ സുരക്ഷിതമായിട്ട് വെച്ചിട്ടുണ്ടാവും അല്ലെ. അതുപോലെ ഭഗവാൻ എന്താണ് ഈ ഭഗവത്ഗീതയിലെ ഭക്തിയോഗം വളരെ പ്രധാനപ്പെട്ട രഹസ്യങ്ങളൊക്കെ ആ മധ്യത്തിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ ക്രമേണ പഠിക്കാം. ആദ്യം കർമ്മയോഗത്തെക്കുറിച്ചും പിന്നെ ഭക്തിയോഗത്തെക്കുറിച്ചും ജ്ഞാനയോഗത്തെക്കുറിച്ചും പടിപടിയായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഭഗവത്ഗീത എന്ന് പറയുന്നത് സൂര്യനെ പോലെയാണ്. അത് ആ ടോർച്ച് ലൈറ്റിന്റെ പ്രകാശം കൊണ്ട് അതൊന്നും നിഷ്പ്രഭമാവില്ല അല്ലെ. അപ്പൊ എന്താണ്, ഇതിൽ വിശ്വസിക്കാത്ത ധാരാളം ആൾക്കാരുണ്ടാവും അല്ലെ. അതുകൊണ്ട് ഭഗവത്ഗീത ഒരിക്കലും ഇല്ലാതാവുന്നില്ല അല്ലെ, ലോകത്തിന് മുഴുവൻ വെളിച്ചം നൽകുന്നതാണ്. അപ്പൊ ഭഗവത്ഗീത ചർച്ച ചെയ്യുന്ന 5 വിഷയങ്ങളുണ്ട്. ഒന്നാമതായിട്ട് ഈശ്വരൻ ആരാണ്? ഭഗവാൻ കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് ഭഗവാൻ ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നു. പിന്നെ രണ്ടാമത് ജീവാത്മാവ്, നമ്മളൊക്കെ ആത്മാവാണ് അല്ലെ. നാളെ പഠിക്കും, നാളത്തെ ക്ലാസ്സിൽ ആത്മാവിനെ കുറിച്ചുള്ള അധ്യായമാണ്. നമ്മൾ ആരാണ് യഥാർത്ഥത്തിൽ? നാം എന്ന് പറയുന്നത് ആരാണ് അല്ലെ. നമുക്കറിയാം, നമ്മൾ പറയുമ്പോൾ എൻ്റെ കണ്ണ്, എൻ്റെ മൂക്ക് അല്ലെ, എൻ്റെ തല എന്നൊക്കെ പറയും അല്ലെ. എന്നാൽ എൻ്റെ എന്ന് പറയുന്നല്ലേ. എന്നാൽ ഈ ഞാൻ ആരാണ്? ഞാൻ എന്ന് പറയുന്നത് അല്ലെ, അത് ആത്മാവാണ്. അത് നാളത്തെ അധ്യായത്തിൽ പഠിക്കും അല്ലെ. നമ്മൾ ആരോടെങ്കിലും പറയുമ്പോൾ ഞാനുണ്ട് കൂടെ എന്ന് പറയും അല്ലെ. നമ്മൾ എവിടെയാണ്? നമ്മളെ ഇവിടെ ചെസ്റ്റിൽ തൊട്ടിട്ട് പറയാം അല്ലെ, ഹൃദയത്തിൽ തൊട്ടിട്ട് പറയും നമ്മൾ ഞാനുണ്ട് കൂടെ എന്ന് പറയും അല്ലെ. അപ്പൊ ഈ ഞാൻ എന്ന് പറയുന്നത് നമ്മൾ ആത്മാവാണ് അല്ലെ. അതിനെക്കുറിച്ചൊക്കെ നാളത്തെ അധ്യായത്തിൽ പഠിക്കും. പിന്നെ ഭൗതിക പ്രകൃതി, ഈ ഭൗതിക പ്രകൃതിയുടെ എന്താണ് സ്വാധീനം, അതിന്റെ നിയന്ത്രണം, അതിനെക്കുറിച്ചൊക്കെ ഭഗവാൻ പ്രതിപാദിക്കുന്നു. പിന്നെ കാലം എന്താണ്, ആ സമയം ഭഗവാൻ പറയുന്നു എല്ലാം എന്താണ് സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ എന്ന് ഭഗവാൻ പറയുന്നു. പിന്നെ കർമ്മം ആണ്, നമ്മൾ ചെയ്യുന്ന ആ പ്രവൃത്തികൾ, കർമ്മങ്ങൾ, അതിനൊക്കെ കുറിച്ച് വിശദീകരിക്കുന്നു. അപ്പോൾ ഈ 5 കാര്യങ്ങളാണ് ഭഗവത്ഗീതയിൽ 18 അധ്യായങ്ങളിലായിട്ട് വിശദീകരിക്കുന്നത്. ഇതിൽ 5ാമത്തെ കാര്യം അത് നമുക്ക് മാറ്റാൻ സാധിക്കും. അത് നമ്മൾ ചെയ്യുന്നതാണ് കർമ്മം അല്ലെ. നമ്മൾ ചെയ്യുന്ന കർമ്മം അതിന്റെ എന്താണ് അതിന്റെ ഫലം ഉണ്ടാവും അല്ലെ. ആ കർമ്മഫലം അതാണ് നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത് പിന്നീടുള്ള സമയങ്ങളിലൊക്കെ. അപ്പൊ ആ കർമ്മം, നമ്മൾ എങ്ങനെയുള്ള കർമ്മം ചെയ്യണം അതിനെക്കുറിച്ചൊക്കെ ഭഗവാൻ വിശദീകരിക്കുന്നുണ്ട്. ആ കർമ്മം അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റാൻ സാധിക്കും. അപ്പോൾ ഈ 5 കാര്യങ്ങളാണ് ഭഗവത്ഗീത ചർച്ച ചെയ്യുന്നത്. ഒന്നാമതായിട്ട് ഈശ്വരൻ, രണ്ടാമതായിട്ട് ജീവാത്മാവ് നമ്മളൊക്കെ, പിന്നെ ഭൗതിക പ്രകൃതി,
കാലം കർമ്മം. ഒന്നാമത്തെ അധ്യായം, അതിന്റെ പേര് അർജുന വിഷാദ യോഗം. എന്താണ് ശങ്കരാചാര്യർ, നമുക്കറിയാം അല്ലെ, ശങ്കരാചാര്യരെ കുറിച്ച് എല്ലാവർക്കും അറിയാം. ആ ശങ്കരാചാര്യർ ഭഗവത്ഗീതയുടെ മഹാത്മ്യത്തെ കുറിച്ച് വർണ്ണിച്ചിരിക്കുന്നു. അതുകൂടി ചൊല്ലിയിട്ട് നമുക്ക് പിന്നെ ക്ലാസ്സിലേക്ക് പോവാം. ഗീതാ ശാസ്ത്രമിതം പുണ്യം എപ്പടേത് പ്രയതപ്പുമാൻ വിഷ്ണു പദമവാപ്നോതി ഭയശോകാദിവർജിത. ഭഗവത്ഗീത ഒരു അതീന്ദ്രിയ സാഹിത്യമാണ്. അത് വളരെ ശ്രദ്ധയോടുകൂടി വായിക്കണം. ഗീതാശാസ്ത്രമിതം പുണ്യം എപ്പടേത് പ്രയതപ്പുമാൻ. ഭഗവത്ഗീതയുടെ നിർദ്ദേശങ്ങൾ വേണ്ടവണ്ണം പിന്തുടരുന്നവർ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും മുക്തരാകും. ഭയശോകാദിവർജിത, ജീവിതത്തിലെ എല്ലാ ഭയങ്ങളിൽ നിന്നും വിമുക്തരാകും. അടുത്ത ജന്മം ആത്മീയ ജീവിതം കൈവരിക്കുകയും ചെയ്യും. എന്താണ് ഇവിടെ ശങ്കരാചാര്യർ പറയുന്നത്? ഭയശോകാദിവർജിത, ജീവിതത്തിലെ എല്ലാ ഭയങ്ങളിൽ നിന്നും വിമുക്തരാകും എന്നല്ലേ. നമുക്കറിയാം, നമ്മൾ ഈ കൊറോണ കാലത്തൊക്കെ അല്ലെ, നമുക്ക് എന്താണ് പ്രിയപ്പെട്ടവരൊക്കെ നഷ്ടപ്പെട്ട്, പലതരത്തിലുള്ള ജോലി നഷ്ടപ്പെട്ട് അല്ലെ, പലതരത്തിലുള്ള വിഷമങ്ങൾ, അങ്ങനെയൊക്കെ നമ്മളൊക്കെ അങ്ങനെയുള്ള കാലത്തിലൂടെയാണ് കഴിഞ്ഞു പോകുന്നത് അല്ലെ. അപ്പോൾ എന്താണ് പറയുന്നത്? ഈ ഭഗവത്ഗീത പഠിച്ചു കഴിഞ്ഞാൽ, ഇതൊക്കെ നമ്മൾ ശ്രദ്ധയോടെ വായിച്ചു കഴിഞ്ഞാൽ, ഇത് നിത്യവും പാരായണം ചെയ്താൽ തന്നെ നമ്മുടെ എല്ലാ ഭയങ്ങളും ഉത്കണ്ഠകളും ഒക്കെ ഇല്ലാതാവുന്ന എന്താണ് ഇവിടെ ശങ്കരാചാര്യർ പറയുന്നു. നമ്മൾ ഈ ധർമ്മശാസ്ത്രങ്ങളൊക്കെ എന്താണ് സംശയത്തോടെ വീക്ഷിക്കരുത്. അങ്ങനെയുള്ളവരെന്താണ് അജ്ഞരോ അവിശ്വാസികളുമാർക്ക് ഈശ്വരാബോധം ലഭിക്കില്ല എന്ന് പറയുന്നു. നമ്മൾ ഈ എന്താണ് ഇതിലൊക്കെ വിശ്വാസം ഉണ്ടായിരിക്കണം. അതാണ് ആദ്യമായിട്ട് വേണ്ടത്. രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഗീതാധ്യായനശീലസ്യ പ്രാണായാമ പരസ്യ നൈവ സന്ധിഹി പാപാനി പൂർവജന്മ കൃതാനി ച. ആത്മാർത്ഥമായി ഗൗരവമായി ഭഗവത്ഗീത വായിക്കുന്ന ഒരാളെ ഭഗവത്കരുണയാൽ മുമ്പ് ചെയ്ത പാപങ്ങളുടെ ഫലം ബാധിക്കുകയില്ല. അപ്പോൾ തന്നെ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അതൊക്കെ എന്താണ് ഈ ഭഗവത്ഗീത വായിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അതൊക്കെ ഇല്ലാതാവും എന്ന് പറയുന്നു. ഭഗവത്ഗീത പരമ ഗംഗ ഭഗവാന്റെ പാദ പങ്കജ നിർഗതവുമാണ്. നമുക്കറിയാം ഗംഗ അല്ലെ, അതെവിടെ നിന്നാണ് വരുന്നത്? ഭഗവാന്റെ പാദങ്ങളിൽ നിന്നാണ് അല്ലെ. അപ്പോൾ ആ ഭഗവാന്റെ മുഖവും പാദവും തമ്മിൽ തീർച്ചയായും യാതൊരു വ്യത്യാസമില്ല. എങ്കിലും പക്ഷപാതമില്ലാത്ത ഒരു പഠനത്തിൽ ഭഗവത്ഗീത ഗംഗാജലത്തെക്കാൾ കുറെ കൂടി പ്രധാനമാണെന്ന് മനസ്സിലാക്കാം. ഭഗവാന്റെ ആ തിരുമുഖത്ത് നിന്ന് വന്നിട്ടുള്ളതാണ് എന്താണ് ഭഗവത്ഗീത അല്ലെ. അത് അത്രയും പ്രധാനപ്പെട്ടതാണ്. ഗംഗാജലം നമ്മളെ ശുദ്ധീകരിക്കും അല്ലെ. അതുപോലെ തന്നെ ഭഗവത്ഗീത നിത്യവും പാരായണം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ എല്ലാ പാപങ്ങളെയും ഇല്ലാതാക്കും. മലിനേ മോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സകൃദ്ഗീതാമൃത സ്നാനം സംസാരമലനാശനം. നിത്യവും ജലത്തിൽ സ്നാനം ചെയ്ത് ദേഹശുദ്ധി വരുത്താം. എന്നാൽ ഭഗവത്ഗീതയാകുന്ന ഗംഗാജലത്തിൽ ഒരിക്കലെങ്കിലും സ്നാനം ചെയ്യുന്ന വ്യക്തിയുടെ ഭൗതിക ജീവിതത്തിലെ എല്ലാ മാലിന്യങ്ങളും നശിച്ചു പോകുന്നു. അപ്പൊ നമ്മള് ഭഗവത്ഗീത നിത്യവും വായിക്കുകയാണെങ്കിൽ അതിലൊരു പ്രഭുപാദർ പറയുന്നു, നിങ്ങൾ എത്രയാണ് ഒരു അധ്യായം വായിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതിലൊരു ശ്ലോകം വായിക്കുക, ഒരു ശ്ലോകം വായിക്കാൻ പറ്റുന്നില്ല അതിലൊരു വരി വായിക്കുക, അതിലല്ലെങ്കിൽ അതിലൊരു വാക്ക് വായിക്കുക, അത് അത്രയും പ്രധാനപ്പെട്ടതാണെന്ന് പറയുന്നത് ഗീത വായിക്കുക. അതെല്ലാ ഭൗതിക ജീവിതത്തിലെ എല്ലാ മാലിന്യങ്ങളെയും നശിപ്പിക്കുന്നു എന്ന് പറയുന്നു. ഗീതാ സുഗീത കർത്തവ്യ കിമന്യേ ശാസ്ത്ര വിസ്തരേ യസ്വയം പത്മനാഭസ്യ മുഖ പത്മാദ്വിനിസൃത. ഭഗവത്ഗീത പരമദിവ്യത്വം പുരുഷനാൽ ഉപദേശിക്കപ്പെട്ടതാകിയാൽ മറ്റൊരു വേദസാഹിത്യവും പഠിക്കേണ്ടതില്ല. ഭഗവത്ഗീത ശ്രദ്ധയോടും കൃത്യനിഷ്ഠയോടും കൂടി ശ്രവിക്കുകയും വായിക്കുകയും ചെയ്താൽ മതി. ഇന്നത്തെ കാലത്ത് ആളുകൾ ലൗകിക വ്യാപാരത്തിൽ അത്രയധികം മുഴുകിയിരിക്കുന്നത് കൊണ്ട് വേദസാഹിത്യം മുഴുവൻ വായിക്കുക അവർക്ക് അസാധ്യമത്രേ. എന്നാൽ അത് ആവശ്യമില്ല. ഈ ഒരൊറ്റ ഗ്രന്ഥം ഭഗവത്ഗീത മതി. കാരണം അത് എല്ലാ വേദസാഹിത്യങ്ങളുടെയും സാരസർവസ്വമാണ്. മാത്രവുമല്ല പ്രത്യേകിച്ചും അത് പരമദിവ്യത്വം പുരുഷനാൽ ഉപദിഷ്ടവുമാണ്. അപ്പൊ എന്താ പറയുന്നത്, ഈ കലിയുഗത്തില് നമ്മളൊക്കെ ബിസിയാണല്ലേ. നമുക്കൊക്കെ എല്ലാം എന്താണ് വേദങ്ങളൊക്കെ പഠിക്കാനൊന്നും സമയമില്ല അല്ലെ. അതൊക്കെ എന്താണ് അതിൻ്റെയൊക്കെ സത്താണ് ഈ ഭഗവത്ഗീത അല്ലെ. ഈ ഒരൊറ്റ ഗ്രന്ഥം പഠിച്ചാൽ മതി എന്ന് ശങ്കരാചാര്യർ പറയുന്നു. അതില് എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഭാരതാമൃത സർവസ്വം വിഷ്ണു വക്വാദി വിനിസൃതം ഗീതാ ഗംഗോദകം പീത്വാ പുനർജന്മാന വിദ്യതേ. ഗംഗാജലം പാനം ചെയ്യുന്നവൻ മോക്ഷം പ്രാപിക്കുന്നു. ഭഗവത്ഗീതാമൃതം പാനം ചെയ്യുന്നവനെ കുറിച്ച് പിന്നെ എന്ത് പറയാൻ? മഹാഭാരതത്തിന്റെ സാരാമൃതമത്രേ ഭഗവത്ഗീത. അത് വിഷ്ണുവായ ഭഗവാൻ കൃഷ്ണൻ സ്വയം ഉപദേശിച്ചതാണ്. അപ്പൊ എന്താ പറയുന്നത്, ഗംഗാജലം കുടിക്കുന്നവന് മോക്ഷം ലഭിക്കും അല്ലെ. അപ്പൊ ഭഗവത്ഗീതയാകുന്ന ഈ അമൃതം കുടിക്കുന്നവനെ കുറിച്ച് എന്താ പറയേണ്ടല്ലേ?
ഭഗവത്ഗീത നിത്യവും പാരായണം ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് മോക്ഷപ്രാപ്തി ലഭിക്കും. സർവോപനിഷദോ ഗാവോ ദോക്ത ഗോപാല നന്ദന പാർത്ഥോ വത്സസുധീർ ഭോക്ത ദുഗ്ധം ഗീതാമൃതം മഹത്. ഗീതോപനിഷത്ത്, ഭഗവത്ഗീത എല്ലാ ഉപനിഷത്തുക്കളുടെയും സാരമാണ്. എല്ലാ ഉപനിഷത്തുക്കളും ഒരു പശുവിനെ പോലെയാണ്. ഗോപകുമാരൻ എന്ന് പ്രശസ്തനായ ഭഗവാൻ കൃഷ്ണൻ ആ പശുവിനെ കറക്കുന്നു. അർജുനൻ ഒരു പശുക്കിടാവിനെ പോലെയാണ്. പണ്ഡിതന്മാരും പരമഭക്തന്മാരും അമൃതതുല്യ ദുഗ്ധമായ ഗീതാപാനം ചെയ്യുന്നു. അപ്പോൾ എന്താണ് പറയുന്നത് ഇവിടെ? ഗീതോപനിഷത്താണ് അല്ലെ. ഭഗവത്ഗീത എന്ന് പറയുന്നത് എല്ലാ ഉപനിഷത്തുക്കളുടെയും സാരമാണ് അല്ലെ. നമുക്കറിയാം 108 ഉപനിഷത്തുകൾ അല്ലെ, അതിൻ്റെ ഒക്കെ സാരമാണ് ഈ ഭഗവത്ഗീത എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ ഉപനിഷത്തുക്കളിലൊക്കെ ഒരു പശുവിനെ പോലെയാണെന്ന് പറയുന്നത് അല്ലെ. ഭഗവാൻ ആ പശുവിനെ കറക്കുന്നു അല്ലെ. കൃഷ്ണൻ ആ പശുവിനെ കറക്കുന്നു. ആ പശുക്കിടാവ് പാല് കുടിക്കുന്നു അല്ലെ. അർജുനൻ ആ പാല് കുടിക്കുന്നു അല്ലെ. പിന്നീട് ആ പാല് എല്ലാവർക്കും വിതരണം ചെയ്യും അല്ലെ. അത് നമുക്കൊക്കെ ലഭിക്കുന്നു. അപ്പൊ നമ്മളും ആ ഭഗവത്ഗീതയുടെ അമൃത് നമ്മളും പാനം ചെയ്യുകയാണ്. ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം ഏകോ ദേവോ ദേവകീ പുത്രയേവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപീക്യം തസ്യ ദേവസ്യ സേവ. ഇക്കാലത്ത് ജനങ്ങൾ ഒരേ ഒരു ധർമ്മഗ്രന്ഥത്തെയും ഒരേ ഒരു ഈശ്വരനെയും ഒരേ ഒരു മതത്തെയും ഒരേ ഒരു പ്രവൃത്തിയും മാത്രം സ്വീകരിക്കുവാൻ ഉത്സുകരാണ്. ആകയാൽ ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം, ഒറ്റ ഗ്രന്ഥം മാത്രം ഉണ്ടായിരിക്കട്ടെ. ലോകത്തിന് പൊതുവായ ഏക ധർമ്മഗ്രന്ഥം ഭഗവത്ഗീത. ഏകോ ദേവോ ദേവകീ പുത്രയേവ, സമസ്ത വിശ്വത്തിനും ഒരേ ഒരു ഈശ്വരൻ മാത്രം ഉണ്ടായിരിക്കട്ടെ. ശ്രീകൃഷ്ണൻ ഏകോ മന്ത്രസ്തസ്യ നാമാനിയാനി, ഒരേ മന്ത്രം ഒരേ പ്രാർത്ഥന തിരുനാമ സങ്കീർത്തനം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ. കർമാപ്യക്യം തസ്യ ദേവസ്യ സേവ, ഒരൊറ്റ പ്രവൃത്തി മാത്രം ഉണ്ടായിരിക്കട്ടെ, പരമദിവ്യതമ പുരുഷ സേവനം. അപ്പൊ ഇവിടെ പറയുന്നു ശങ്കരാചാര്യർ പറയുന്നു, ഈ കാലത്ത് ഒരു ശാസ്ത്രം മാത്രം പഠിച്ചാൽ മതി. എന്താണത്? ഈ ഭഗവത്ഗീത അല്ലെ. ഒരേ ഒരു ദൈവത്തെ മാത്രം ആരാധിച്ചാൽ മതി. കൃഷ്ണനെ അല്ലെ. പിന്നെയോ ഒരേ നാമം ജപിച്ചാൽ മതി, ആ ഭഗവാന്റെ തിരുനാമം അല്ലെ. പിന്നെയോ ഒരേ സേവനം ചെയ്യേണ്ടതുള്ളൂ, ഭഗവാന്റെ ആ ഭക്തിയുത സേവനങ്ങളെന്ന് ഇവിടെ പറയുന്നു. ഒന്നാമത്തെ അധ്യായത്തിലെ 1-ാമത്തെ ശ്ലോകം കുറച്ച് സ്പീഡിൽ പോകുന്നുണ്ട്. ഇന്ന് കുറച്ച് തുടക്കമായതുകൊണ്ട് കുറച്ച് കൂടുതലുണ്ട്. 1ഉം 2ഉം അധ്യായം കുറച്ച് വലുതാണ്. പിന്നീടൊക്കെ നമുക്ക് പതുക്കെ പോവാം. ധൃതരാഷ്ട്രവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവ മാമക പാണ്ഡവ ശൈവ കിമകുർവത സഞ്ജയ. ധൃതരാഷ്ട്ര പറഞ്ഞു, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചുകൂടിയ എൻ്റെ മക്കളും പാണ്ഡുപുത്രരും എന്തു ചെയ്തു? അപ്പോൾ ഇവിടെ എന്താണ് ചോദിക്കുന്നത്? എൻ്റെ മക്കളും പാണ്ഡുപുത്രരും ചോദിക്കുന്ന അല്ലെ. ധൃതരാഷ്ട്രൻ നമുക്കറിയാം ആ പാണ്ഡു മരിച്ചതിന് ശേഷം പാണ്ഡുവിൻ്റെ മക്കളൊക്കെ അത്ര രാജ്യഭരണം ഏറ്റെടുക്കാനുള്ള പ്രാപ്തി ഉണ്ടായിരുന്നില്ല അല്ലെ. അവരെല്ലാം കുട്ടികളായിരുന്നു. അതുകൊണ്ട് തന്നെ ആ രാജ്യത്തിന്റെ ഭരണം ആ ധൃതരാഷ്ട്രയാണ് ഏറ്റെടുത്തത് അല്ലെ. എന്നാൽ അവരൊക്കെ പക്വത എത്തിക്കഴിഞ്ഞാൽ അതൊക്കെ തിരിച്ചു കൊടുക്കേണ്ടതാണ് അല്ലെ. എന്നാൽ കൊടുത്തില്ല അല്ലെ. പാണ്ഡു മരിച്ചു പോയിട്ടുണ്ടായിരുന്നു അല്ലെ. എന്നാൽ അത് തൻ്റെ മക്കളെയും പാണ്ഡുവിൻ്റെ മക്കളെയും എല്ലാം ഒരുപോലെ കാണണമായിരുന്നു അല്ലെ. എന്നാൽ ഇവിടെ വേർതിരിച്ച് കാണുകയാണ്. എൻ്റെ മക്കളും പാണ്ഡുവിൻ്റെ മക്കളും എന്ന് പറയുന്ന അല്ലെ. കുരുവംശം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഉൾപ്പെടുന്ന, കൗരവരും പാണ്ഡവരും ഒക്കെ ഉൾപ്പെടുന്നതാണ് ആ കുരുവംശം അല്ലെ. എന്നാൽ ഇവിടെ എൻ്റെ മക്കൾ എന്ന് പറഞ്ഞിട്ടു പിന്നെ പാണ്ഡുവിൻ്റെ മക്കൾ എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ അവരൊക്കെ ആ വംശപാരമ്പര്യം പോലും ഇല്ലാത്ത രീതിയിലാണ് ഇവരുടെ ധൃതരാഷ്ട്ര സംസാരിക്കുന്നത് അല്ലെ. സ്വന്തം മക്കളോടുള്ള അമിത വാത്സല്യം അല്ലെ, അതാണ് ആ ധർമ്മത്തിലേക്ക് എത്തിച്ചത്, ഈ യുദ്ധത്തിലേക്ക് എത്തിച്ചത് അല്ലെ. അപ്പൊ ഇവിടെ പറയുന്നു ആ ധൃതരാഷ്ട്ര പേടിക്കുന്നു. ഇവിടെ ധർമ്മക്ഷേത്രമാണ് അല്ലെ. കുരുക്ഷേത്രം എന്ന് പറയുന്നത് ധർമ്മക്ഷേത്രമാണ്, അതൊരു പുണ്യസ്ഥലമാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ സ്വാധീനം അത് ധൃതരാഷ്ട്ര ഭയപ്പെടുന്നു. അത് ധർമ്മത്തിന്റെ പക്ഷത്താണ് അവിടെ വിജയം ഉണ്ടാവുക അല്ലെ. എന്നാലും അറിയാം ആ ദുര്യോധനും മറ്റുള്ളവരൊക്കെ ധൃതരാഷ്ട്ര മക്കളൊക്കെ അധർമ്മത്തിന്റെ പക്ഷത്തിലാണ് അല്ലെ. പിന്നെ പ്രത്യേകിച്ചും അവിടെ ശ്രീകൃഷ്ണ ഭഗവാൻ ഉണ്ടല്ലേ. ആ ഭഗവാൻ എന്തെങ്കിലും ഒത്തുതീർപ്പുണ്ടാക്കിയിട്ട് യുദ്ധം ഇല്ലാതാക്കിയോലോ എന്നൊക്കെ ഭയപ്പെടുന്നു അല്ലെ. അങ്ങനെ ആകുമ്പോൾ രാജ്യം കിട്ടില്ല അല്ലെ. എല്ലാവരും പറയും കുരുക്ഷേത്ര യുദ്ധം എന്തിനായിരുന്നു, അവരെ തമ്മിലടുപ്പിച്ചു എന്നൊക്കെ പറയും അല്ലെ. എന്നാൽ അതല്ല സത്യം. ഈ കുരുക്ഷേത്ര യുദ്ധം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ തന്നെ ഒരു ദൂതനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ആ ധൃതരാഷ്ട്ര അടുത്ത് പോയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പാണ്ഡവർക്ക് പകുതി രാജ്യമെങ്കിലും കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇല്ല, അത് കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ 5
എന്താണ് നഗരങ്ങളെങ്കിലും കൊടുക്കണമെന്ന് പറഞ്ഞു. ഇല്ല എന്ന് പറഞ്ഞു 5 ഗ്രാമങ്ങൾ കൊടുക്കണം എന്ന് പറഞ്ഞു. 5 വീട് വെക്കാനുള്ള സ്ഥലമെങ്കിലും കൊടുക്കണം എന്ന് പറഞ്ഞു. അവസാനം 1 വീട് വെക്കാനുള്ള സ്ഥലമെങ്കിലും കൊടുക്കണം. ഒരു പിടി മണ്ണ് പോലും കൊടുക്കില്ല, ഒരു കാല് കുത്താനുള്ള സ്ഥലം പോലും കൊടുക്കില്ല എന്ന് ആ ധൃതരാഷ്ട്രൻ ദുര്യോധനന്റെ ഒക്കെ വാശിയാണ് ഈ യുദ്ധത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത് അല്ലെ. അത് അധർമ്മമാണ്, അതല്ലേ അവർക്ക് ആവശ്യപ്പെട്ട സ്വത്ത്. അത് നമ്മൾ ഭഗവത്ഗീതയിൽ ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്. അങ്ങനെ എന്താ ഒരാളുടെ ഭൂമിയെ അപഹരിച്ചു കഴിഞ്ഞാല്, സ്വത്ത് അപഹരിച്ചു കഴിഞ്ഞാല് അതൊക്കെ അവരൊക്കെ കൊല്ലുന്നതിൽ പാപില്ല. അതിന് നമ്മൾ വരുന്ന ശ്ലോകങ്ങളിൽ പഠിക്കുന്നുണ്ട് അതിനെക്കുറിച്ച്. അപ്പൊ ഇവിടെ എന്താണ് ധൃതരാഷ്ട്ര അങ്ങനെ വിചാരിക്കുന്നു, എന്താണ് സ്വന്തം മക്കൾ യുദ്ധം ചെയ്യാതെ ഇരിക്കുമോ എന്ന് അല്ലെ. നമുക്ക് ഇവിടെ ഒരു ഉദാഹരണം കാണാം. എന്താണ് പാല് അല്ലെ, പാല് തിളപ്പിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുനിന്ന് നമുക്കൊന്നും മനസ്സിലാവില്ല, വെള്ളവും പാലെന്ന് അല്ലെ. എന്നാൽ അതിൽ നമ്മൾ എന്തെങ്കിലും പുളി, എന്തെങ്കിലും ലൈമോ അങ്ങനെയൊക്കെ പിഴിഞ്ഞു കഴിഞ്ഞാൽ അത് വേർതിരിയും അല്ലെ. വെള്ളം വേറെ, ആ പാലിന്റെ സത്ത് വേറെയാവും അല്ലെ. അപ്പോൾ എന്താണ് അതിൽ നിന്ന് നമുക്ക് മധുര പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാം, രസഗുള പോലുള്ള മധുര പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാം അല്ലെ. അപ്പോൾ ഇവിടെ എന്താണ് വേർതിരിച്ച് കാണുന്നു. എന്നിട്ട് സ്വന്തം മക്കളുടെ വിജയത്തെ ആ ധൃതരാഷ്ട്ര ആഗ്രഹിക്കുന്നു. മൂന്നാമത്തെ ശ്ലോകം. പശ്യേതാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ചമു വ്യൂഢാൻ ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. ഇവിടെ എന്താണ് ആ ദുര്യോധനൻ ദ്രോണാചാര്യരോട് പറയലാണ് അല്ലെ. ദ്രോണാചാര്യർ ആരാണ്? ഗുരുവാണ്. കൗരവരുടെയും പാണ്ഡവരെയും ഒക്കെ അസ്ത്രവിദ്യ പഠിപ്പിച്ചിട്ടുള്ള ഗുരുവാണ് അല്ലെ. ആ ഗുരുവിനോട് പറയുന്നു, എന്താണ് ആ ദ്രുപദപുത്രൻ അല്ലെ ഒരുക്കിയിട്ടുള്ള ഈ പാണ്ഡവ സൈന്യത്തെ നോക്കൂ. എന്താണ് ആ ദ്രുപദപുത്രനെ അല്ലെ, ദൃഷ്ടദ്യുമ്നെ ആരാണ് പഠിപ്പിച്ചിട്ടുള്ളത്? അസ്ത്രവിദ്യ പഠിപ്പിച്ചത് ഈ ദ്രോണാചാര്യർ തന്നെയാണ് അല്ലെ. അപ്പൊ എന്താണ് പറയാതെ പറയുകയാണ്, എന്താണ് അത് തെറ്റായി പോയി എന്ന് ദ്രോണാചാര്യരോട് പറയാണ് അല്ലെ. നിങ്ങളെ ശിഷ്യൻ തന്നെയാണ് ഈ പാണ്ഡവ സൈന്യത്തെ ഒരുക്കി നിർത്തിയിട്ടുള്ളതെന്ന് പറയുന്നു. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ദദ്മോ മഹാശങ്കം ഭീമകർമാവൃഗോദര. കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖമൂതി അർജുനൻ ദേവദത്തവും ദുഷ്കര കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖവും മുഴക്കി അല്ലെ. നമുക്ക് ഇതിൽ അറിയുന്നതായിരിക്കും അല്ലെ, പാഞ്ചജന്യം എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലെ. ഭഗവാൻ കൃഷ്ണന്റെ ശംഖിന്റെ പേരാണ് പാഞ്ചജന്യം. അപ്പോൾ ഇങ്ങനെ കൃഷ്ണനും അർജുനനും ഒക്കെ ആ ശംഖ് ഊതിയപ്പോഴ് ആ കൗരവരൊക്കെ ഭയപ്പെട്ടു. അനന്ത വിജയം രാജ കുന്തിപുത്രോ യുധിഷ്ഠിര നകുല സഹദേവശ്ച സുഘോഷാമണി പുഷ്പകോ കാശ്യച്ച പരമേശ്വാസ ശിഖണ്ഡി ച മഹാരഥ ദൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്യകിശ്ച പരാജിത ദ്രുപദോ ദ്രൗപദേയാശ്ച സർവശ പൃഥ്വീപദേ സൗഭദ്രശ്ച മഹാബാഹു ശങ്കൻ ദഗ്മു പൃഥക് പൃഥക്. കുന്തിപുത്രനായ യുധിഷ്ഠിരൻ അനന്തവിജയം എന്ന ശങ്കൂതി നകുല സഹദേവന്മാർ സുഘോഷമണി പുഷ്പകങ്ങളും വില്ലാളി വീരനായ കാശിരാജാവും മഹാരഥനായ ശിഖണ്ഡിയും ദൃഷ്ടദ്യുമ്നം വിരാടൻ തോൽവി പിണയാത്ത സാത്വികി ദ്രുപദൻ ദ്രൗപദീപുത്രന്മാർ മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാദം മുഴക്കി. സഘോഷാദാർത്തരാഷ്ട്രാണാം ഹൃദയാനീവ്യതരായ നഭശ്ച പൃഥ്വീം ചൈവ തുമോലോ അഭ്യുനാദയൻ. വിവിധ ശംഖങ്ങളിൽ നിന്ന് ഉയർന്ന ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റലിക്കൊണ്ടു ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയുണ്ടായി. അപ്പൊ ഈ പാണ്ഡവരുടെ ശംഖനാദം കേട്ടപ്പോൾ ഭഗവാന്റെ പാഞ്ചജന്യത്തിന്റെയും അർജുനന്റെ ദേവദത്തത്തിന്റെയും ഒക്കെ ശംഖനാദം കേട്ടപ്പോൾ ആ പാണ്ഡവരുടെയൊക്കെ ഹൃദയം പിളർക്കുകയുണ്ടായി. അവരൊക്കെ ഭയപ്പെട്ടു. ഈ ശംഖലി കേട്ടപ്പോൾ തന്നെ അവരുടെ തോൽവി ഉറപ്പായിരുന്നു. അർജുന ഉവാച സേനയോർമധ്യേ രഥം സ്ഥാപയമേച്യുത യാവദേതാനിരീശോഹം യോദ്ധുകാമാനവസ്ഥിത കൈർമയാ സഹ യോദ്ധവ്യാമസ്മിൻ രണസമുദ്യമേ. ഹേ അച്യുത, ച്യുതി അഥവാ വീഴ്ച പറ്റാത്തവനെ, ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി എന്റെ തേർ കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ. ഭഗവാനോട് ഇവിടെ അർജുനൻ പറയുന്നല്ലേ അച്യുത എന്ന് വിളിക്കുന്നു. ഭഗവാനെ അനേകം നാമങ്ങളുണ്ട് അല്ലെ. അതില് അച്യുതൻ എന്താണ്? ച്യുതി, വീഴ്ച പറ്റാത്തവൻ അല്ലെ. നമുക്കൊക്കെ വീഴ്ച പറ്റുന്നതാ അല്ലെ, ഭഗവാൻ ഒരിക്കലും വീഴ്ച പറ്റില്ല. അതുകൊണ്ട് ഭഗവാനെ അച്യുതൻ എന്ന് വിളിക്കുന്നു. അപ്പോൾ ഇവിടെ എന്താണ്? രണ്ട് സേനയുടെ മധ്യത്തിലായി തേർ കൊണ്ട് നിർത്താൻ വേണ്ടിയിട്ട് പറയുന്നല്ലേ. എന്താണ്? ആരൊക്കെയാണ് യുദ്ധത്തിനായിട്ട് വന്നിട്ടുള്ളത് എന്ന് പറയുന്നല്ലേ. നമുക്ക് ശത്രുവിന് എത്ര ബലമുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അത്രയും ശക്തി സംഭരിക്കാൻ കഴിയല്ലേ. അതുപോലെ അർജുനനും കാണണം ആരൊക്കെയാണ് ശത്രുക്കളായിട്ടുള്ളത്, ശത്രുപക്ഷത്ത് ആരൊക്കെയാണ് വന്നിട്ടുള്ളത് എന്നൊക്കെ കാണണമല്ലേ. അതിനു വേണ്ടിയിട്ട് അവിടെ തേർ രണ്ടു സൈന്യത്തിന്റെ മധ്യത്തിലായി നിർത്താൻ പറയുന്നു.
ഭീഷ്മദ്രോണ പ്രമുഖതാ സർവേഷാം ച മഹീഷിതാം ഉവാച പാർത്ഥ പശ്യേതാൻ സമവേദാൻ കുരു നിധി. ഭീഷ്മദ്രോണാദികളുടെയും മറ്റു രാജാക്കന്മാരുടെയും മുന്നിൽ വെച്ച് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു: പാർത്ഥ, ഇവിടെ ഒത്തുകൂടിയ കുരുവംശജരെ നോക്കൂ. അപ്പൊ ഭഗവത്ഗീതയില് ഭഗവാൻ ആദ്യമായിട്ട് ഒറ്റൊരു ഈ വാക്ക് മാത്രമേ പറയുന്നുള്ളൂ. എന്താ പറയുന്നത്? പാർത്ഥ, അർജുന, ഇവിടെ ഒത്തുകൂടിയ കുരുവംശജരെ നോക്കൂ എന്ന് പറയുന്നു. ഇനി ഭഗവാൻ ഒന്നും പറയുന്നില്ല. 2-ാം അധ്യായത്തില് മാത്രമേ പിന്നീട് ഭഗവാൻ ഉപദേശങ്ങളൊക്കെ കൊടുക്കാൻ തുടങ്ങുന്നുള്ളൂ. ശരീരേ മേ രോമഹർഷസ്യ ജായതേ ഗാണ്ഡീവം സംസദേ ഹസ്താത്വൈവ പരിദഹ്യതേ. എന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചമുണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ല് ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടുനീറുന്നു. അപ്പൊ അർജുനന് ഇതൊക്കെ കണ്ട്, ഈ സൈന്യത്തെയൊക്കെ കണ്ടിട്ട് എന്താണ്, ശരീരം വിറക്കുന്നു അല്ലെ, പിന്നെ എന്താണ്, ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടുനീറുന്നു. നചക്നോമ്യവസ്ഥാതും പ്രമദീവ ച മേ മനഃ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. എനിക്ക് ഇപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല. ഞാൻ എന്നെ തന്നെ മറന്നുപോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ, കേശവ, ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. അപ്പൊ ഭഗവാന്റെ ഒരു നാമം കൂടി ഇപ്പം വിളിക്കുന്നു അല്ലെ, കേശവ. കേശി എന്ന അസുരനെ വധിച്ചതുകൊണ്ട് ഭഗവാനെ എന്താ വിളിക്കുന്നത്? കേശവൻ അല്ലെ. കേശി എന്ന അസുരനെ വധിച്ചതുകൊണ്ട് കേശവൻ എന്ന് വിളിക്കുന്നു. അപ്പൊ ഇവിടെ ഭഗവാനെ വേറെ വിളിക്കുന്നല്ലേ. നേരത്തെ നമ്മൾ അച്യുത എന്ന് കേട്ടു അല്ലെ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? എല്ലാം ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് കാണുന്നതെന്ന് അർജുനൻ ഇവിടെ പറയുന്നു. അപ്പോ അർജുന വിഷാദ യോഗം എന്നാണ് ഈ അധ്യായത്തിന്റെ പേര് തന്നെ അല്ലെ. അപ്പോ ഇവിടെ അർജുനന് വിഷാദം ഉണ്ടാവാനുള്ള 5 കാരണത്തെ കുറിച്ച് പറയുന്നു. ഒന്നാമതായിട്ട് മൃദുല ഹൃദയത്വം, രണ്ടാമതായിട്ട് ഭൗതിക സുഖാനുഭവങ്ങൾ, മൂന്നാമതായിട്ട് പാപം, നാലാമതായിട്ട് കുടുംബ പാരമ്പര്യം, അഞ്ചാമതായിട്ട് തീരുമാനം എടുക്കാനാവാത്ത അവസ്ഥ. അപ്പോൾ ഇതൊക്കെ ഓരോ ശ്ലോകങ്ങളിലായിട്ട് വിശദീകരിക്കുന്നുണ്ട്. നമുക്ക് അത് ശ്ലോകങ്ങൾ നോക്കാം. ഒന്നാമതായിട്ട് മൃദുല ഹൃദയത്തെ കുറിച്ച് അർജുന ഉവാച ദൃഷ്ടേമം സ്വജനം കൃഷ്ണ യുത്സും സമുപസ്ഥിതം സീതന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. അർജുനൻ പറഞ്ഞു, യുദ്ധത്തിന് ഒരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എൻ്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. അപ്പോൾ ആരൊക്കെയാണ് വന്നിട്ടുള്ളത്? ശത്രുപക്ഷത്ത് സ്വന്തം സഹോദരന്മാർ അല്ലെ. കൗരവരെന്ന് പറയുന്നത് സഹോദരന്മാരാണ് അല്ലെ. എന്താണ് സഹോദരൻ അല്ലെ, പാണ്ഡുവിന്റെ സഹോദരനാണ് ധൃതരാഷ്ട്ര അല്ലെ, ധൃതരാഷ്ട്ര മക്കളാണ്. അപ്പൊ കസിനാണല്ലേ, സഹോദരങ്ങളാണ്. പിന്നെയോ ഗുരുക്കന്മാരൊക്കെ ഉണ്ടല്ലേ. അങ്ങനെ എന്താണ് ആ ബന്ധുക്കളെയൊക്കെ എങ്ങനെയാണ് കൊല്ലുക അല്ലെ. അങ്ങനെ എന്താണ് അവരോടൊക്കെ ദയ തോന്നുകയുണ്ടായി. ഭൗതിക സുഖാനുഭവങ്ങള് നജ ശ്രേയോനു പശ്യാമി ഹത്വാ സ്വജനമാഹവേ നകാംക്ഷേ വിജയം കൃഷ്ണ നചാരാജ്യം സുഖാനിച്ച. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എങ്ങനെ എന്ത് ഗുണമുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കൃഷ്ണ, എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യമാവട്ടെ എനിക്ക് വേണ്ട. അപ്പോ ഇവിടെ എന്താണ് അർജുനൻ വിചാരിക്കുന്നത്? ബന്ധുക്കളെയൊക്കെ കൊന്നിട്ട് എങ്ങനെയാണ് സന്തോഷം ഉണ്ടാവുക അല്ലെ, സുഖം ഉണ്ടാവുക? നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും സന്തോഷങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ആരെയെ വിളിക്കുക? സുഹൃത്തുക്കളെ, ബന്ധുക്കളെ ഒക്കെ വിളിക്കുക അല്ലെ. അങ്ങനെയാണ് ആഘോഷിക്കുക അല്ലെ. അപ്പൊ ഇവിടെ ആ രാജ്യം നേടിയിട്ടും ആ ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും ഇല്ലെങ്കിൽ അതുകൊണ്ട് എന്താ കാര്യമല്ലേ? ഭൗതിക സുഖാനുഭവങ്ങൾ ഉണ്ടാവില്ല, പാപം ഉണ്ടാവില്ല എന്നുള്ളതാണ്. പിന്നീട് പാപമേവാ ശ്രേദസ്മാൻ ഹത്വാതാനാദായിന തസ്മാനാർഹവയം ഹന്തും ധാർത്തരാഷ്ട്രാൻ സബാന്ധവാൻ. അക്രമികളായി ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമുക്ക് ഉചിതമല്ല, അല്ലയോ മാധവ? സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്ത് നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും? അപ്പൊ ഇവിടെ ഇവരെയൊക്കെ കൊന്നു കഴിഞ്ഞാൽ പാപം ഉണ്ടാവില്ലേ എന്ന് അർജുനൻ ചിന്തിക്കുന്നു അല്ലെ. പ്രത്യേകിച്ചും ഗുരുവായിട്ടുള്ള ദ്രോണാചാര്യർ അല്ലെ, പിന്നെന്താണ് ഭീഷ്മ പിതാമഹൻ, അങ്ങനെയുള്ള മഹാനായ വ്യക്തികളൊക്കെ ഉണ്ടല്ലേ ശത്രുപക്ഷത്ത് അല്ലെ. അവരൊക്കെ കൊന്നിട്ടാകുമ്പം പാപം ഉണ്ടാവില്ലേ എന്ന് ചിന്തിക്കുന്നു. വൈദിക പ്രമാണങ്ങളനുസരിച്ചിട്ട് അക്രമികൾ 6 കൂട്ടരാണെന്ന് നമ്മുടെ ശാസ്ത്രങ്ങളിൽ 6 കൂട്ടരെ അവരൊക്കെ വധിക്കണം എന്നാ പറയുന്നത്. ഒന്നാമതായിട്ടാണ് വിഷം കൊടുക്കുന്നവൻ. അപ്പോൾ നമുക്കറിയാം അല്ലെ, പാണ്ഡവരിൽ ഭീമന് വിഷം നൽകിയിട്ടുണ്ടായിരുന്നു.
ദുര്യോധനും കൂട്ടുകാരൊക്കെ വിഷം നൽകിയിട്ടുണ്ടായിരുന്നു അല്ലെ. അങ്ങനെ എന്താണ് കെട്ടിത്താഴ്ത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവസാനം നാഗലോകത്ത് പോയിട്ട് അവിടെ വെച്ചാണ് ഇത്രയും ശക്തി സംഭരിച്ചിട്ട് ഭീമന് അത്രയും ശക്തി ലഭിച്ചതെന്ന് പറയുന്നു. പിന്നെ വീട് തീ വയ്ക്കുന്നവൻ എന്താണ് അവര് അവിടെ അവർ അരക്കിലോ മണിത്തര അതിൽ കഴിയുന്ന സമയത്ത് തീ വെച്ചിട്ടുണ്ടായിരുന്നു അല്ലെ, അത് നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ അല്ലെ, എന്താണ് ആയുധങ്ങൾ കൊണ്ട് അവരെ ആക്രമിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, പാണ്ഡവർക്ക് അവകാശ രാജ്യമാണ്, അവരുടെ സ്വത്തൊക്കെ എന്താണ് കള്ളച്ചൂത് കളിച്ചിട്ട് അവരുടെ സമ്പാദ്യമൊക്കെ നേടിയെടുത്തു അല്ലെ. പിന്നെയോ ഭൂമി കയ്യേറുന്നവൻ, എന്താണ് പാണ്ഡവരുടെ രാജ്യമാണ് അല്ലെ യഥാർത്ഥത്തിൽ, അതാണ് അവര് അന്യായമായി കൈക്കലാക്കിയിട്ടുള്ളത് അല്ലെ. പിന്നെ അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ, നമുക്കറിയാം അല്ലെ, ചൂതുകളിയിൽ അവസാനം എന്താണ് ദ്രൗപദിയെ വസ്ത്രാക്ഷേപം ചെയ്യുകയുണ്ടായി അല്ലെ, സദസ്സിൽ വെച്ചിട്ട് ഒരു സ്ത്രീയെ അല്ലെ, അത് അത്രയും മോശപ്പെട്ട രീതിയിൽ അപമാനിക്കാൻ ശ്രമിക്കുകയുണ്ടായി അല്ലെ. അപ്പോൾ എന്താണ് ഭഗവാൻ തന്നെ അവിടെ വന്നല്ലേ, സാരിയുടെ രൂപത്തിൽ, ഒരു വസ്ത്രത്തിന്റെ രൂപത്തിൽ വന്നിട്ട് അവിടെ സംരക്ഷിക്കുകയുണ്ടായി അല്ലെ. അപ്പോൾ എന്താണ് ഇങ്ങനെ 6 കാര്യങ്ങൾ ചെയ്യുന്നവരെ എന്താണ് അത്തരം അക്രമികളെ ഉടനെ വധിക്കണം, അതുകൊണ്ട് പാപമില്ല എന്ന് നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയുന്നു. അപ്പോൾ ഇതൊരിക്കലും തെറ്റല്ല അല്ലെ, പാണ്ഡവര് യുദ്ധം ചെയ്യുന്നത് ഒരിക്കലും തെറ്റല്ല. ഈ എന്താണ് ധൃതരാഷ്ട്ര മക്കളും എന്താണ് കൗരവര് ഈ 6 കാര്യങ്ങളും അവർ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അവരെ വധിക്കുന്നതിൽ യാതൊരു പാപമില്ല. കുടുംബ പാരമ്പര്യത്തെ കുറിച്ച് പറയുന്നു. അധർമാഭിഭവാത് കൃഷ്ണ പ്രത്യുഷന്തി കുലസ്ത്രീയ സ്ത്രീഷു ദുഷ്ടാസു വർഷ്ണേയ ജായതേ വർണ്ണ സങ്കര. അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും. അല്ലയോ വൃഷ്ണികുലത്തിൽ പിറന്നവനെ സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. അപ്പൊ നമുക്കറിയാം ഈ യുദ്ധഭൂമിയിൽ എന്താണ് സ്ത്രീകളും കുട്ടികളും പങ്കെടുക്കുന്നില്ല അല്ലെ, അവിടെ പുരുഷന്മാർ മാത്രമേ ഉള്ളൂ. അവരുടെ കുടുംബം അനാഥമാവും അല്ലെ, അവിടെ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ എന്താണ് ഭാര്യകളൊക്കെ വിധവകളാവും അല്ലെ, അവരുടെ കുട്ടികൾക്കൊന്നും അച്ഛനില്ലാതാവും അല്ലെ. അങ്ങനെ പലതരത്തിലും ആ കുടുംബ പാരമ്പര്യം ഇല്ലാതെയാവും. പിന്നെന്താണ് തീരുമാനമെടുക്കാത്ത അവസ്ഥയെക്കുറിച്ച് 2-ാം അധ്യായത്തിൽ പറയുന്നത്. അത് ഇവിടെ നമുക്ക് 5 കാര്യങ്ങൾ പറയുന്നത് കൊണ്ട് തന്നെ ഇവിടെ സൂചിപ്പിക്കാം. നചൈതദിത്മാ കദരന്നോ ഗിരിയോ യദ്വാജേമായ ദിവാനജേയു യാനേവ ഹത്വാ നജിജീഷിവിഷാമാ തേ അവസ്ഥിത പ്രമുഖോദാർത്തരാഷ്ട്ര. അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? എങ്കിലും അവർ ഇപ്പോൾ ഈ യുദ്ധത്തിനായി നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. ഇവിടെ എന്താ പറയുന്നത്? അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് അറിഞ്ഞുകൂടാ എന്ന് പറയുന്നു. അവരെ കൊന്നിട്ട് എന്താണ് കൗരവരൊക്കെ കൊന്നിട്ട് ജീവിച്ചിരുന്നിട്ട് എന്താണ് കാര്യം എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ എന്താണ് ഒരു യുദ്ധം ചെയ്യണോ വേണ്ടയോ എന്നുള്ള ഒരു തീരുമാനം എടുക്കാനാവാത്ത അവസ്ഥയിലാണുള്ളത്. ഇവിടെ ഒരേ സാഹചര്യത്തിലുള്ള വിവിധ ഭാവങ്ങൾ കാണിക്കുന്നു. എന്താണ് വ്യത്യസ്തമായിട്ടുള്ള പ്രതികരണങ്ങൾ. ധൃതരാഷ്ട്രക്ക് അല്ലെ എന്താണ് ആശങ്കയാണ് അല്ലെ, അവന്റെ മക്കള് യുദ്ധം ചെയ്യില്ലേ, അവര് ഒത്തുതീർപ്പെത്തിക്കളയോ എന്നൊക്കെ വിചാരിച്ചിട്ടല്ലേ, ഒത്തുതീർപ്പിലെത്തുവോ എന്നൊക്കെ വിചാരിച്ചല്ലേ. ഇവിടെയോ അർജുനന് വിഷാദമുണ്ടായി അല്ലെ, എന്താണ് ഗുരുക്കന്മാരെയും മറ്റു പിതൃസ്ഥാനീയരെയും മറ്റുള്ള എന്താണ് ബന്ധുക്കളെയും ഒക്കെ കണ്ടിട്ട് എങ്ങനെയാണ് യുദ്ധം ചെയ്യുക എന്ന് വിഷാദമുണ്ടായി അല്ലെ. എന്താണ് ഇവിടെ ദുര്യോധന കോപം അല്ലെ, എന്താണ് അവരോടൊക്കെയുള്ള അവരൊക്കെ നശിപ്പിക്കണം എന്നുള്ള ഒറ്റ ചിന്ത മാത്രം അല്ലെ, ക്രോധം കോപം അതൊക്കെയാണ് കാണാനുള്ളത് അല്ലെ ഈ മുഖത്ത്. അഹോപദ മഹത്പാപം കർത്തും വ്യവസിതാവയം യത്രാജസുഖലോഭേന ഹന്തും സ്വജനമുദ്യത. കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെടുന്നത്. രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ. സഞ്ജയ ഉവാച ഏവമുക്താർജുന സംഖ്യേ രഥോപസ്ഥ ഉപാവിശ വിസൃജാസശരം ചാപം ശോകസംവിഘ്ന മാനസ. സഞ്ജയൻ പറഞ്ഞു, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിൽ ഇരിപ്പായി. അപ്പൊ ഇവിടെ നമ്മൾ ആദ്യം പറഞ്ഞല്ലേ, ധൃതരാഷ്ട്രർ ആരോടെ ചോദിക്കുന്നത്? സഞ്ജയനോടാണ് ചോദിക്കുന്നത് അല്ലെ. സഞ്ജയനോടാണ് ഈ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ നടക്കുന്നതിനെ കുറിച്ച് ചോദിക്കുന്നത്. ആ സഞ്ജയന് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ അവിടെ ഇരുന്ന് തന്നെ ധൃതരാഷ്ട്ര കൊട്ടാരത്തിൽ ഇരുന്ന് തന്നെ ആ യുദ്ധക്കളത്തിൽ നടക്കുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞ് അറിയാമായിരുന്നു, അതൊക്കെ കാണാൻ സാധിക്കുമായിരുന്നു. അതുകൊണ്ട് ആ ധൃതരാഷ്ട്രമൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. നമുക്കറിയാലേ ധൃതരാഷ്ട്രം അന്ധനാണ് അല്ലെ. അപ്പോൾ എന്താണ് അത് നമുക്ക് അവസാനം മനസ്സിലാവും. അദ്ദേഹം ഭൗതികമായിട്ട് അന്ധനാണ്, കണ്ണു കാണില്ല.
അദ്ദേഹം സ്പിരിച്വലായിട്ടും അന്ധനായിരുന്നു. ഈ ഭഗവത്ഗീത മുഴുവനും കേട്ടിട്ടും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ യാതൊരു മാറ്റവും വന്നില്ല. നമ്മളൊന്നും അതുപോലെ ആവരുത്. നമ്മുടെ ജീവിതത്തിൽ ഭഗവത്ഗീതയുടെ ഈ സന്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തണം. എന്നാൽ മാത്രമേ നമ്മൾ ഇതിൽ പൂർണ്ണമായിട്ട് വിജയിക്കുള്ളൂ. അപ്പൊ ഇവിടെ സഞ്ജയൻ പറയുന്നു എന്താണ് ഇങ്ങനെ ഈ വിഷാദമുണ്ടായിട്ട് രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലൻ ശരങ്ങളൊക്കെ താഴെയിട്ടിട്ട് അത്യന്തം ദുഃഖിതനായി തേരിൽ ഇരിപ്പായി. അപ്പോ ഇത്രയുമാണ് ഈ അധ്യായത്തിലുള്ളത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ സെക്കൻഡ് ലെവലിൽ പഠിക്കാം. ഈ 18 ദിവസത്തെ ക്ലാസ് കഴിഞ്ഞാൽ പിന്നീട് ക്ലാസ് ഉണ്ടാവും. അന്നേരം നമുക്ക് അതിൽ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ ശ്ലോകങ്ങളും എടുക്കും. അപ്പോൾ ഇവിടെ നമുക്കറിയാം പാണ്ഡവരാണ് വിജയിച്ചല്ലേ. അതിന് 9 കാരണങ്ങൾ പറയുന്നു പാണ്ഡവർ വിജയിക്കാനുണ്ടായിരുന്നത്. ഒന്നാമതായിട്ട് അത് ധർമ്മക്ഷേത്രമായിരുന്നു അല്ലെ. കുരുക്ഷേത്രം എന്ന് പറയുന്നത് ധർമ്മക്ഷേത്രമാണ്. പിന്നെ ദിവ്യമായ രഥമാണ്, അഗ്നിദേവൻ നൽകിയിട്ടുള്ള ദിവ്യമായ രഥമാണ്. പിന്നെയോ മൂന്നാമതായിട്ട് കപിധ്വജ, നമുക്കറിയാം ഇവിടെ കൊടിയടയാളം അല്ലെ. ആരാണ്? ഹനുമാനാണ് കൊടിയടയാളം. നമുക്കറിയാം ത്രേതായുഗത്തിൽ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ കൂടെ ഹനുമാനാണ് ഉണ്ടായത് അല്ലെ. ആ ലങ്കയെ നശിപ്പിക്കുന്നതും രാവണനെ വധിക്കാൻ സഹായിക്കുന്നതിനും ഒക്കെ ഒന്നിച്ചു നിന്നു അല്ലെ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ കൂടെ. അപ്പൊ ഹനുമാനാണ് കൊടിയടയാളം അല്ലെ. അത് വിജയത്തിന്റെ പ്രതീകമാണ്. പിന്നെന്താണ്? ശംഖനാഥം, നമ്മൾ നേരത്തെ പഠിച്ചു അല്ലെ. ആ പാഞ്ചജന്യം അല്ലെ. പിന്നെന്താണ്? ദേവദത്തം, അർജുനന്റെ. ഇപ്പോൾ ഭഗവാന്റെ പാഞ്ചജന്യവും അർജുനന്റെ ദേവദത്തം, അങ്ങനെയുള്ള ശംഖനാദങ്ങളൊക്കെ വിജയത്തിന് കാരണമായി. പിന്നെ ഗാണ്ഡീവം, ആ ഗാണ്ഡീവം അല്ലെ, എത്രയും അസ്ത്രങ്ങൾ എഴുതാൻ കഴിയുന്ന അല്ലെ, അത്രയും മഹത്തരമായതാണ് ആ ഗാണ്ഡീവം. ജീവിത ആ രാജ്യത്തിന് വേണ്ടിയിട്ടും ആ അർജുനനും പാണ്ഡവർക്കൊക്കെ വേണ്ടിയിട്ട് സ്വന്തം ജീവിതം തന്നെ സമർപ്പിച്ചവരായിരുന്നു അവിടെ ഉണ്ടായിരുന്നു. രണ്ടു പക്ഷത്തും ഉണ്ടായിരുന്നു, മറ്റു കൗരവ പക്ഷത്തും ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ നമുക്കറിയാം. നമ്മുടെ സേനയൊക്കെ അല്ലെ നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കാനായിട്ട് അവരുടെ കുടുംബത്തെയും വീടും ഒക്കെ ഉപേക്ഷിച്ചിട്ട് അത്രയും തണുപ്പുള്ള കാശ്മീരിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ അവർ രാജ്യത്തെ സംരക്ഷിക്കുന്ന അല്ലെ അതിർത്തിയിലൊക്കെ ആ സ്വന്തം ജീവിതം തന്നെ രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ചിരിക്കുന്നവരല്ലേ. അപ്പൊ അതുപോലെ ഈ യുദ്ധത്തിലും അനേകം ആൾക്കാരുണ്ടായിരുന്നു സ്വന്തം ജീവിതം തന്നെ അതിനു വേണ്ടിയിട്ട്, ആ യുദ്ധത്തിന് വേണ്ടിയിട്ട്, അവർക്ക് വേണ്ടിയിട്ട്, പാണ്ഡവർക്ക് വേണ്ടിയിട്ടും കൗരവർക്ക് വേണ്ടിയിട്ടൊക്കെ സമർപ്പിച്ചിരുന്നു. അപ്പോൾ ഇവിടെ പാണ്ഡവർക്ക് വേണ്ടിയിട്ട് അങ്ങനെ ആത്മാർത്ഥമായിട്ട് പങ്കെടുത്ത സ്വന്തം ജീവിതം തന്നെ ആ പാണ്ഡവർക്ക് വേണ്ടി സമർപ്പിച്ചവരുണ്ടായിരുന്നു. പിന്നെ മോക്ഷത ഏകാദശിയായിരുന്നു. ഏകാദശി അത്ര എത്രയും പ്രധാനപ്പെട്ടതാണ്, ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ് ഏകാദശി. മോക്ഷത ഏകാദശിയായിരുന്നു. അന്നത്തെ ദിവസമാണ് ഈ ഭഗവത്ഗീത പറഞ്ഞു കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഭഗവത്ഗീതയുടെ ആവിർഭാവ ദിനമായിട്ട് നമ്മൾ മോക്ഷത ഏകാദശി ദിവസമാണ് ആഘോഷിക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം ഏകാദശി അല്ലെ, നാളെ ഏകാദശിയാണ്. ചില മലയാളം കലണ്ടർ പ്രകാരമൊക്കെ ഇന്ന് ഏകാദശിയായിരുന്നു. അപ്പൊ നമ്മുടെ ഇസ്കോണിന്റെ വൈഷ്ണവ കാലണ്ടർ എടുക്കുന്നത് അത് പ്രകാരം നാളെയാണ് ഏകാദശി. അപ്പൊ അഥവാ ഇന്ന് എടുത്തവര് പ്രശ്നമാക്കണ്ട, അവർ നാളെ ബ്രേക്ക് ചെയ്തോളൂ. അത് ചെറിയ സൂര്യോദയത്തിന്റെയും മറ്റുള്ള അതിന്റെ ഒരു ഡിസ്റ്റൻസ് വരുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത് 2 ദിവസത്തില്. ചില ആൾക്കാരൊക്കെ ഇന്ന് എടുത്തിട്ടുണ്ടാവും, കുഴപ്പമില്ല. ഇനി വീണ്ടും ഏകാദശി വരുന്നുണ്ട്, അപ്പോഴെല്ലാവരും എടുക്കുക. 20-ാം തീയതി ഇനി ഏകാദശി വരും, അപ്പോഴെടുക്കുക എല്ലാവരും. എടുക്കാത്തവരൊക്കെ പറ്റുന്നവരൊക്കെ നാളെ എടുക്കുക. ഏകാദശി ദിവസം അതിനെക്കുറിച്ച് പറയാം, ലാസ്റ്റ് സ്ലൈഡിൽ പറയുന്നുണ്ട്. മോക്ഷത ഏകാദശിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു വിജയത്തിന്റെ കാരണമായി. പിന്നെ ഭാഗ്യലക്ഷ്മി, നമുക്കറിയാം അല്ലെ, ഐശ്വര്യ ദേവതയായ ലക്ഷ്മി ദേവി. എവിടെ വിഷ്ണു ഭഗവാനുണ്ടോ അവിടെ ലക്ഷ്മി ദേവി ഉണ്ടാവും അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ വിജയമുണ്ടായി. പിന്നെ ഋഷികേശൻ, ഭഗവാൻ തന്നെ ഉണ്ടായിരുന്നു അല്ലെ. കൃഷ്ണൻ എപ്പോഴും പാണ്ഡവരുടെ കൂടെ ഉണ്ടായിരുന്നു. ഋഷികേശൻ എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ചാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ ഒക്കെ നാഥനാണ് ഭഗവാൻ. അതുകൊണ്ട് തന്നെ ഭഗവാനെ ഋഷികേശൻ എന്ന് വിളിക്കുന്നു. ഇങ്ങനെ 9 കാരണങ്ങൾ ഉണ്ടായിരുന്നു പാണ്ഡവരുടെ വിജയത്തിനായിട്ട്. അപ്പോൾ ഭഗവത്ഗീത നൽകുന്ന വിദ്യ, നാം നമ്മുടെ ശരീരം കൊണ്ടല്ല പ്രവർത്തിക്കുന്നത്, വാസ്തവത്തിൽ നമ്മുടെ മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടുമാണ്. ആകയാൽ നമ്മുടെ മനസ്സും ബുദ്ധിയും ഭഗവത് സ്മരണയിൽ വ്യാപൃതമാകുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ ഇന്ദ്രിയങ്ങളും തത്സേവനത്തിൽ മുഴുകും. ഉപരിപ്ലവമായ ഇന്ദ്രിയ പ്രവൃത്തികൾ ഒന്ന് തന്നെയായിരിക്കും, എങ്കിലും അവബോധം മാറിയിരിക്കും. എങ്ങനെ മനസ്സും ബുദ്ധിയും ഭഗവത് സ്മരണയിൽ നിർത്താം എന്ന് ഭഗവത്ഗീത പഠിപ്പിക്കുന്നു. അത് ഭഗവത് സാമ്രാജ്യത്തിലേക്ക് ഒരാളെ തന്നെത്താൻ മാറ്റും. നമുക്ക് ഭഗവത്താമിലേക്ക് തിരിച്ചു പോകാൻ വളരെ എളുപ്പമായിട്ടുള്ള വിദ്യയാണ് ഭഗവത്ഗീത പറഞ്ഞു തരുന്നത്. അപ്പൊ നാളെ യോഗിനി ഏകാദശിയാണ്. അപ്പോൾ ഏകാദശി ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടതാണ്. അപ്പോൾ പറ്റുന്നവരൊക്കെ ഏകാദശി എടുക്കുക. ഏകാദശി ദിവസം ധാന്യങ്ങൾ ഉപേക്ഷിക്കുക. നമ്മൾ അരി, ഗോതമ്പ്, അങ്ങനെയുള്ള പയറുവർഗ്ഗങ്ങൾ, കടല, ചെറുപയർ, അങ്ങനെയുള്ള പയറുവർഗ്ഗങ്ങൾ, അതൊക്കെ ധാന്യങ്ങളൊക്കെ ഉപേക്ഷിക്കുക. നമുക്ക് ധാരാളം കാര്യങ്ങൾ കഴിക്കാം.
പഴങ്ങളൊക്കെ കഴിക്കാം, ഫ്രൂട്ട്സുകളൊക്കെ കഴിക്കാം, പിന്നെ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ കഴിക്കാം, മണ്ണിനടിയിലുള്ള അതൊക്കെ കഴിക്കാം. പറ്റുന്നവരൊക്കെ എടുക്കുക. രോഗങ്ങളുള്ളവരും അസുഖങ്ങളുള്ളവരും മരുന്ന് കഴിക്കുന്നവർ അവരൊന്നും എടുക്കണമെന്നില്ല. എന്താണ് അതൊക്കെ ഭഗവാന് മനസ്സിലാവും അല്ലേ, നമുക്ക് അതൊന്നും ഉപേക്ഷിക്കാൻ സാധിക്കില്ല അല്ലേ. അപ്പോൾ പറ്റുന്നവരൊക്കെ എടുക്കുക, അല്ലാത്തവരൊക്കെ കൂടുതൽ ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ഭഗവാനെ കുറിച്ച് ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലുക, ഭഗവത്ഗീത ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങൾ വായിക്കുക. അപ്പൊ ഏകാദശി എന്ന് പറയുന്നത് ഒരു ദേവിയാണ്, ഭഗവാന്റെ ഉള്ളിൽ നിന്ന് തന്നെ ഏകാദശി ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടതാണ്. പാപപുരുഷൻ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പാപങ്ങൾ ചെയ്യുമ്പോൾ അതിനെ ശിക്ഷിക്കുന്ന ഒരു ആളുണ്ട്. അപ്പോൾ അതിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അത് ദേവിക്ക് എല്ലാവരോടും കാരുണ്യം തോന്നി. അപ്പോൾ ഇവരെയൊക്കെ സംരക്ഷിക്കണ്ടേ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പാപപുരുഷനോട് പറഞ്ഞു, ഈ ദിവസം ഏകാദശി ദിവസം നീ ആരെയും ശിക്ഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പൊ പാപപുരുഷൻ ചോദിച്ചു, ഞാൻ എവിടെ പോയി ഒളിക്കും? പറഞ്ഞു, നിനക്ക് അന്നേ ദിവസം ധാന്യങ്ങളിൽ പോയി ഒളിക്കാമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ അന്നേ ദിവസം ആ പാപപുരുഷൻ ധാന്യങ്ങളിൽ ഉണ്ടാവും എന്ന് പറയുന്നു. അതുകൊണ്ട് ധാന്യങ്ങൾ കഴിക്കരുത് എന്ന് പറയുന്നു. അപ്പോൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കാം, പാല് അങ്ങനെയുള്ള പാലുൽപ്പന്നങ്ങളൊക്കെ കഴിക്കാം, പറ്റുന്നവരൊക്കെ എടുക്കുക. ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടതാണ് ഏകാദശി. പിറ്റേ ദിവസം ആ പാരണ വീട്ടുക. സൂര്യോദയം കഴിഞ്ഞ് ഇവിടെയൊക്കെ കേരളത്തിലൊക്കെ 6:10 അങ്ങനെയെല്ലാം തുടങ്ങി ഒരു 10 മണി വരെയൊക്കെ ഉണ്ടാവും. ഓരോരുത്തരും മാറ്റം ഉണ്ടാവും, ചില സ്ഥലങ്ങളിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. അത് നിങ്ങൾക്ക് നെറ്റിൽ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അപ്പോൾ അന്നത്തെ ദിവസം നമ്മൾ ഭഗവത്ഗീത വായിക്കുക, ഭഗവാന്റെ തിരുനാമം ജപിക്കുക. ഇവിടെ ജപമാല കാണാം അല്ലെ. ഇതിൽ നമുക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ജപിക്കാം. ഭഗവാന്റെ കീർത്തനങ്ങൾ പാടാം. അങ്ങനെ അന്നത്തെ ദിവസം ഉപവാസം ഭഗവാനുമായിട്ട് കൂടുതൽ അടുക്കുക അല്ലെ. അന്നത്തെ ദിവസം കൂടുതൽ ഭഗവാന്റെ കീർത്തനങ്ങൾ ചെയ്യുക, ഭഗവാന്റെ കാര്യങ്ങൾ ഭക്തി സേവനങ്ങൾ ചെയ്യുക. അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ അങ്ങനെ ഫാസ്റ്റിംഗ് എടുക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മളിങ്ങനെയുള്ള ഭക്തി സേവനങ്ങൾ ചെയ്യാം. അപ്പോൾ പിന്നീട് ഇവിടെ നിങ്ങൾക്ക് ഈ ഭഗവത്ഗീത ഇല്ലാത്തവർക്ക് ഭഗവത്ഗീത യഥാരൂപം നിങ്ങൾക്ക് കൊറിയർ വഴി നിങ്ങൾക്ക് ലഭിക്കും. ഇസ്കോൺ ബാംഗ്ലൂരിൻ്റെ ഒരു അഡ്രസ് ഉണ്ട്, അത് നിങ്ങൾക്ക് വാട്സപ്പിലൂടെ ഷെയർ ചെയ്ത് തരാം. അപ്പോൾ ഭഗവത്ഗീത യഥാരൂപം അത് ലഭിക്കും. ഗ്രന്ഥം. അപ്പോൾ ഇതിൽ എല്ലാം ഓരോരോ വാക്കിൻ്റെയും സംസ്കൃത വാക്കിൻ്റെയും ഒക്കെ അർത്ഥങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത്രയും മനസ്സിലാകുന്ന രീതിയിലാണ് ആ ഭഗവത്ഗീത യഥാരൂപം കിട്ടും. പിന്നെ ആത്മഗവേഷണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആരാണ്, നമ്മളെ ആത്മാവിനെ കുറിച്ചൊക്കെയുള്ള കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണ്. പിന്നെ ഉദാത്തം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ജപമാല കിട്ടും, ജപസഞ്ചി ഉണ്ട്, പിന്നെ രാധാഗോവിന്ദൻ്റെ ഒരു ഫോട്ടോ ലഭിക്കും. ഇതൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് വേണ്ടുന്നവർക്കൊക്കെ ഓർഡർ ചെയ്യാം. അഥവാ അങ്ങനെ പുസ്തകം വാങ്ങിക്കാൻ സാധിക്കാത്തവർക്ക് നിങ്ങൾക്ക് ഓൺലൈനിലായിട്ട് വായിക്കാം. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ആ ഭഗവത്ഗീത ഓർഡർ ചെയ്യുക. ഇത് നമുക്ക് എപ്പോഴും വേണ്ടുന്നത്, നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ടത് ആ ഭഗവത്ഗീത എന്ന് പറയുന്നത്. ഇത് നമ്മുടെ അത്രയും അമൂല്യമായ ഗ്രന്ഥമാണ്. നമ്മുടെ ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുള്ളത് അല്ലേ. ഇതൊരിക്കലും നമുക്കൊരു നഷ്ടമാവില്ല. അഥവാ നമുക്കിത് വായിച്ചും മനസ്സിലാക്കാനും സാധിച്ചില്ല, നമ്മുടെ തലമുറ വായിക്കും, നമ്മുടെ മക്കൾ വായിക്കും, മക്കൾ വായിക്കും, ആർക്കെങ്കിലും ഉപകാരപ്പെടും. നമ്മുടെ വീട്ടിൽ അത് ഉണ്ടായി കഴിഞ്ഞാൽ ഇത് പ്രഭുപാദർ പറയും, ഇതൊരു ബോംബാണെന്ന് പറയും, ഇത് എപ്പോഴെങ്കിലും ആയിട്ട് പൊട്ടുന്നു പറയും. ധാരാളം ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കൊറോണ കാലത്ത് അവരുടെയൊക്കെ ഷെൽഫിൽ എത്രയോ കാലങ്ങളായിട്ട് അവിടെ കിടക്കുന്നു, പാക്കിങ് പോലും പൊളിക്കാതെയൊക്കെ ചില ആൾക്ക് ഗിഫ്റ്റ് ഒക്കെ കിട്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കൊറോണ കാലത്ത് യാതൊരു പണിയുമില്ലാത്ത ഒന്നുമില്ലാത്ത വിഷമിച്ചിരിക്കുന്ന സമയത്ത് അവരൊക്കെ അതൊക്കെ എടുത്തിട്ട് വായിക്കാൻ തുടങ്ങി. ഈ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ അവർക്ക് മനസ്സിലായി ഈ ഇത്രയും അമൂല്യമായ ഗ്രന്ഥം നമ്മുടെ ഷെൽഫിൽ ഇത്രയും കാലം ഉണ്ടായിട്ട് നമുക്കിത് വായിക്കാനുള്ള മനസ്സുണ്ടായില്ലല്ലോ എന്ന് അവരൊക്കെ ഓർക്കുകയുണ്ടായി. അപ്പോൾ ഇത് എപ്പോഴെങ്കിലും ആയിട്ട് ഉപകരിക്കും. അവരെ ചില ആൾക്കാരൊക്കെ 10-12 വർഷമായിട്ട് ഷെൽഫിൽ ഉണ്ടായിട്ടും തുറന്നു നോക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ പറയുകയുണ്ടായി, അവരുടെ അനുഭവങ്ങളൊക്കെ പറയുകയുണ്ടായി. അപ്പോൾ ഇത് അത്രയും അമൂല്യമാണ്. അപ്പോൾ വേണ്ടുന്നവരൊക്കെ വരുത്തിക്കുക. ഇത് ഒരിക്കലും നിങ്ങൾക്കൊരു നഷ്ടമാവില്ല. അത്രയും കൂടുതൽ ആത്മഗവേഷണത്തിലൊക്കെ ധാരാളം കാര്യങ്ങൾ, എത്രയോ നമ്മുടെ സംശയങ്ങൾക്കൊക്കെ ഉള്ള ഉത്തരങ്ങളൊക്കെ അതിലുണ്ട്. അപ്പം വേണ്ടുന്നവരൊക്കെ അത് ഓർഡർ ചെയ്യുക. നമുക്ക് ഇനിയും പടിപടിയായിട്ട് പഠിക്കുമ്പോൾ സെക്കൻഡ് ലെവലിലും പിന്നെ 3rd ലെവൽ 4th ലെവലായിട്ട് ഭക്തിശാസ്ത്രി അതൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഗ്രന്ഥങ്ങളൊക്കെ എപ്പോഴും ഉപകാരപ്പെടും, ആവശ്യമാണ്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ അധ്യായത്തിലുള്ളത്. നമുക്ക് ഇനി ഭഗവത്ഗീത